എല്ലാവർക്കും എൻ്റെ പ്രണാമം. വേദാന്ത തത്വം അത്യധികം ലളിതമാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഒക്കെ ഉള്ളിൽ ഞാൻ ഞാൻ എന്നിങ്ങനെ അനുഭവപ്പെടുന്ന ആ ബോധം ഈ ജഗത്തിനെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മം തന്നെയാണ്. എല്ലാ സത്യദർശികളും ഏകകണ്ഠമായി ഇക്കാര്യം പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഇനി എന്താ സംശയം? ഞാൻ ബ്രഹ്മമാണ്. ഞാൻ തൽക്കാലം വ്യക്തിശരീരത്തിൽ പ്രകടമാകുന്ന ബോധം. പക്ഷേ ഈ ബോധം തന്നെയാണ് പ്രപഞ്ചശരീരത്തിൽ ആകെ നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധം. നമ്മളൊക്കെ ബ്രഹ്മമാണ്. ഈ ലളിതമായ വേദാന്ത രഹസ്യം ഒരൊറ്റ ശ്ലോകത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നതാണ് ഏകശ്ലോകം. ശ്രീ ശങ്കരഭഗവത്പാദരാണ് ആ ഒറ്റ ശ്ലോകം രചിച്ചിരിക്കുന്നത്. മറ്റെല്ലാ സത്യദർശികളും ഇത് തന്നെ പറയുന്നു. രമണ മഹർഷിയുടെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ്. ഹൃദയകുഹരമധ്യേ പ്രത്യഹം ബ്രഹ്മമാത്രം ഹ്യഹമഹം ഇതി സാക്ഷാദാത്മരൂപേണ ഭാതി ഹൃദിവിശ മനസ സ്വയം ചിന്വത മജ്ജത വാ പവനചലനരോധാ ആത്മനിഷ്ഠോ ഭവത്വം. ഹൃദയകുഹരമധ്യേ, ഹലോ മനുഷ്യ, നിന്റെ ഹൃദയഗുഹയ്ക്കുള്ളിൽ, ഹൃദയകുഹരമധ്യേ പ്രത്യഹം ഓരോ നിമിഷവും അഹം അഹം ഇതി ഞാൻ ഞാനെന്നിങ്ങനെ സാക്ഷാദാത്മരൂപേണ ഭാതി. സാക്ഷാത് ഇതനുഭവിക്കാൻ മറ്റൊന്നും പോകണ്ടല്ലോ. സാക്ഷാത് അനുഭവം, സാക്ഷാത് അനുഭവിക്കുന്ന ഈ ബോധം, ഹൃദയഗുഹരമധ്യേ പ്രത്യഹം ബ്രഹ്മമാത്രം. എന്താണിങ്ങനെ പ്രകാശിക്കുന്ന, ഞാൻ ഞാനെന്ന് പ്രകാശിക്കുന്ന ആ ബോധം? ബ്രഹ്മം മാത്രം, ബ്രഹ്മം തന്നെ, അത് മാത്രം, വേറെ ഒന്നുമല്ല. ബ്രഹ്മമാത്രം ഹ്യഹമഹം ഇതി സാക്ഷാദാത്മരൂപേണ ഭാതി. എടോ സംശയമുണ്ടെങ്കിൽ ഹൃദി വിശ ആ ആ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലൂ. മനസ്സ എങ്ങനെ? മനസ്സുകൊണ്ട്. സ്വം ചിന്വത അവനവനെ അന്വേഷിച്ച്, അവനവന്റെ വ്യക്തമായ രൂപം അന്വേഷിച്ച് ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലൂ. മനസ്സാ സ്വം ചിന്വത, അങ്ങനെ ശാസ്ത്രീയമായി അന്വേഷിച്ച് ഉള്ളിലേക്ക് കടക്കാൻ വിഷമമുണ്ടെങ്കിൽ മജ്ജതാവ പവനചലനരോധാ പ്രാണസ്പന്ദനം കുറേശ്ശെ തടഞ്ഞ് ആ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിൽ മജ്ജനം ചെയ്യാൻ, മുങ്ങാൻ വേണ്ടി പ്രാണചലനം കുറേശ്ശെ തടഞ്ഞ് ഉള്ളിലേക്ക് ചെല്ലൂ. രണ്ടു മാർഗം, സ്വം ചിന്വത അവനവനെ ശാസ്ത്രീയമായി അന്വേഷിച്ചുള്ളിലേക്ക് ചെല്ലൂ. വിചാരമാർഗം, അത് പറ്റുന്നില്ലെങ്കിൽ പ്രാണസ്പന്ദനം, അതിനാണ് പലരും പ്രാണായാമവും മറ്റും ശീലിക്കുന്നത്.
പ്രാണസ്പന്ദനം കുറേശ്ശെ കുറച്ച് ആ ആനന്ദത്തിൽ മുങ്ങാൻ മജ്ജത്ത. നമ്മൾ സമുദ്രത്തിലും മറ്റും മുങ്ങുന്നില്ലേ. മജ്ജതാവാ ഭവനചലനരോധാ, അങ്ങനെ ആത്മനിഷ്ഠോ ഭവത്വം. ഇത് രണ്ടും നമുക്കൊന്നും പ്രയാസമുള്ളതല്ല. ആദ്യത്തെ വിചാരമാർഗം ഒട്ടും പ്രയാസമുള്ളതല്ല. ഹൃദി വിശ മനസാ സ്വം ചിഹ്നത, എന്താ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ബ്രഹ്മം ഞാൻ ഞാൻ എന്നിങ്ങനെ പുറത്തേക്ക് പ്രകാശിക്കുന്നു. ഇതേതുപോലെയാണ് വലിയൊരു ചവറ്റുകൂനയ്ക്ക് അടിയിൽ വില തീരാത്ത ഒരു രത്നം കിടക്കുന്നു എന്ന് വെക്കുക. ആ രത്നം ഈ ചവറുകൾക്കിടയിൽ കൂടി അതിൻ്റെ പ്രഭ പുറത്തേക്ക് കാണിക്കുന്നു. രത്നം തന്നെയാണ് പ്രഭ, അല്ലാതെ രണ്ടും രണ്ടല്ല. ആ പ്രഭ കാണുന്ന ആൾക്ക് ഏതോ വില തീരാത്ത രത്നം ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ടെന്ന് ബോധ്യമാകുന്നു. ഇത് കൈക്കലാക്കണം. എന്താ മാർഗം? വ്യക്തമല്ലേ? ചവറ്റൂനാണ്, അതിൻ്റെ അടിയിലാണ് ഈ രത്നം കിടന്നിട്ട് ഇങ്ങനെ അതിൻ്റെ കിരണം പുറത്തേക്ക് കാട്ടുന്നത്. ചവറ് മാറ്റൂ, കുറേശ്ശെ ആ ചവറ് ഓരോന്നും മാറ്റൂ. മാറ്റിയാൽ എന്താ? ചവറിലെല്ലാം മാറും. ചവറ് രത്നമല്ല. കുറെ ചവറിങ്ങനെ ആവശ്യമായിട്ട് ഒന്ന് കയറിപ്പോയി, ആരൊക്കെയോ കൊണ്ടിട്ടതാണ്. എന്തായാലും ആ ചവറ് മാറ്റിക്കഴിയുമ്പോൾ ശുദ്ധമായ രത്നം കയ്യിൽ കിട്ടും. ഇത്രയേ ഉള്ളൂ. ഇത് ഏതുപോലെയാണെന്ന് വെച്ചാൽ ശ്രീ ശങ്കരഭഗവത്പാദർ മറ്റൊരു ഉദാഹരണം പറയുന്നു. ഒരു നിധി കുഴിച്ചിട്ടിരിക്കുകയാണ് തറയിൽ, കുഴിച്ചിട്ടിരിക്കുന്നു. നല്ലൊരു കുഴിയെടുത്ത് ആ കുഴിയുടെ അടിയിൽ ഒരു നിധി, എന്നിട്ട് മണ്ണൊക്കെ ഇട്ട് മൂടി ആ നിധിയുടെ പുറത്ത് നല്ലൊരു കല്ലും എടുത്തു വെച്ച് വെച്ച അടയാളം. നമുക്ക് എപ്പോഴും വന്നാലും ഈ നിധി എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയണം. ഒരു കല്ലും എടുത്തു വെച്ച് നിധി കുഴിച്ചിട്ടവർ സ്ഥലം വിട്ടു. ഈ നിധി ഒരാൾക്ക് എടുക്കണം. എന്താ മാർഗം? വ്യക്തമല്ലേ? ആദ്യം കല്ല് മാറ്റണം, പിന്നെ മണ്ണ് മാറ്റണം. നിധി അകത്തിരിക്കുന്ന നിധി എടുക്കാൻ കഴിയും. പക്ഷെ കല്ലും മണ്ണും മാറ്റാതെ നിധി എടുക്കാൻ പറ്റില്ലല്ലോ. ഭഗവത്പാദർ പറയുന്നു, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരമാത്മനിധി, ആനന്ദഘനമായ പരമാത്മനിധി ഇരിക്കുകയാണ്. അതിനു മുകളിൽ മനസ്സാകുന്ന മണ്ണ് നിറച്ചിട്ട് ഒരു കല്ലും എടുത്തു വച്ചിരിക്കുകയാണ്. എന്താ ഈ കല്ല്? ശരീരം. ശരീരം തന്നെയാണ് കല്ല്. അപ്പൊ ഭഗവത്പാദർ പറയുന്നു, ആദ്യമായി ദേഹോബലം അപാകൃത്യ ദേഹമാകുന്ന കല്ലിനെ മാറ്റിവെക്കൂ ആദ്യം. അപ്പൊ സാറ അതൊക്കെ ഇപ്പൊ ഈ നിധിയുടെ കാര്യത്തിൽ നമുക്ക് കല്ലൊക്കെ മാറ്റാം, പക്ഷെ ഈ ബ്രഹ്മനിധിയുടെ മുകളിൽ ഇരിക്കുന്ന ഈ ദേഹമാകുന്ന കല്ലിനെ എങ്ങനെയാണ് മാറ്റുക? അവിടെയാണ് നിശ്ചയിക്കൂ. നിങ്ങൾക്ക് ബുദ്ധിയുള്ള ആളല്ലേ, ഞാൻ ദേഹമല്ല തീരുമാനിച്ചാൽ മതി. അല്ലാതെ ഇപ്പം ദേഹത്ത് ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് മാറ്റാനൊന്നും പറ്റില്ല. ഞാൻ ദേഹമല്ല. എന്തുകൊണ്ടല്ല? ഞാനുണ്ട് ഉണ്ട് എന്ന് രാവകൾ അനുഭവപ്പെടുന്ന ബോധം എങ്ങനെ ദേഹമാവും? ദേഹം ജഡമാണ്, അതിന് സ്വയം ഉണ്ടെന്ന് പോലും അനുഭവമില്ല. അതുകൊണ്ടാണല്ലോ ബോധം ഇറങ്ങിപ്പോകുമ്പോൾ ജഡത്തെ പ്രാണനെപ്പോലെ സ്നേഹിച്ചിരുന്ന ആളുകൾ അഗ്നിയിൽ എരിച്ച് ചാമ്പലാക്കുന്നത്. അവർക്ക് വ്യക്തമാണ് ദേഹം അല്ല ആത്മാവ്. അപ്പോൾ ദേഹവും എല്ലാം അപാകൃത്യ ദേഹമാകുന്ന കല്ലെടുത്തു മാറ്റൂ. ദേഹമാകുന്ന കല്ല് മാറ്റുന്നത് ദൃഢമായി തീരുമാനിക്കൂ, ഞാൻ ദേഹമല്ല. മാറിക്കഴിഞ്ഞു. കല്ല് മാറ്റുന്നത് അങ്ങനെയാണ്. ദേഹവും എല്ലാം അപാകൃത്യ
അത് കഴിഞ്ഞു. അപ്പോൾ കല്ല് മാറ്റി. ഇനി എന്താ? മനസ്സാകുന്ന മണ്ണ് കുഴിക്കണം. അത് ബുദ്ധി കൊണ്ട് ഞാൻ ദേഹമല്ല എന്നുറപ്പായി ഗുരുപദേശം കൊണ്ടും ശാസ്ത്ര പഠനം കൊണ്ടും ഞാൻ എന്തായാലും ഈ ജഡ ദേഹമല്ല ബോധമാണ് എന്നുറപ്പായി. അപ്പോൾ ദേഹവോ ബലം അപാകൃത്യ ഈ സത്യബോധം ഉറപ്പുവന്ന ബുദ്ധി കൃഷ്ണൻ ഗീതയിലുടനീളം പറയും. ബുദ്ധവു ശരണമന്വിച്ച അർജുന സത്യബോധം ഉറപ്പുവന്ന ബുദ്ധിയെ ശരണം പ്രാപിച്ചു. ഭഗവത്പാദർ പറയുന്നു, ബുദ്ധി കുന്ദാലകാത് ബുദ്ധിയാകുന്ന കുന്ദാലി ഈശ്വരൻ ബോധമാണ്. ഞാനൊരിക്കലും ഈ ജഡശരീരമല്ല എന്ന് ഉറപ്പുവന്ന ആ ബുദ്ധിയാകുന്ന കുന്ദാലി കൊണ്ട് ഖാത്വ മനോഭൂവം മനസ്സാകുന്ന മണ്ണിനെ കുഴിച്ചെടുക്കൂ കുറേശ്ശെ. ഖാത്വ മനോഭൂവം ഭൂയോ വീണ്ടും വീണ്ടും കുഴിക്കണം. ആദ്യം കുറച്ച് കുഴിച്ചപ്പോൾ നിധി കണ്ടില്ല, കാരണം മണ്ണ് കൂടിയിട്ടിരിക്കുന്നേ. അതിനിടയ്ക്ക് ചില ചരലും കല്ലും ഒക്കെ കിടപ്പുണ്ട്. ഖാത്വ മനോഭൂവം ഭൂയോ വീണ്ടും വീണ്ടും അതിനെ കുഴിക്കണം. അതിപ്പോൾ സാറേ നിധി നമുക്ക് കുഴിച്ചെടുക്കാം മണ്ണ്, പക്ഷേ ഈ മനസ്സാകുന്ന മണ്ണിനെ കുഴിക്കുന്നത് എങ്ങനെ? ഒക്കെ നേരത്തെ പറഞ്ഞ ഏർപ്പാടാണ്, മറ്റൊന്നും എളുപ്പമല്ല. ഈ പ്രാണചലനം കൊണ്ട് സങ്കല്പ നിരോധമൊക്കെ പറയാൻ എളുപ്പമല്ല. പിന്നെ എന്താ എളുപ്പം? ഇത് ഈ മണ്ണും ഇവിടെ നിധി പോലല്ല, സാധാരണ നിധി പോലല്ല. ബ്രഹ്മനിധിയിലെ ഒരു വെറും ഭ്രമമാണ് മനസ്സാകുന്ന മണ്ണ്. മരുഭൂമിയിൽ കാനൽ ജലം കാണുന്നത് പോലുള്ള ഭ്രമം, അല്ലെങ്കിൽ ഒരു കയറിൽ സർപ്പത്തെ കാണുന്നത് പോലുള്ള ഭ്രമം. അപ്പോൾ എന്താ ഇത് തീരുമാനിക്കൂ? ഇതൊക്കെ ഗുരുവിൽ നിന്നും കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ശാസ്ത്രം പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മനസ്സാകുന്ന മണ്ണും ബോധമായ ബ്രഹ്മത്തിലെ ഒരു ഭ്രമമാണ്, ഇല്ലാത്തതാണ്. ഉണ്ടെങ്കിൽ അതും ബ്രഹ്മം തന്നെ. എന്താ മരുഭൂമിയിൽ കാനൽ ജലം ഇല്ലാത്തതാണ്, പക്ഷെ ആർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ അത് മരുഭൂമി തന്നെ. സത്യം കണ്ടയാളിന് എത്ര ദൂരെ മാറി നിന്ന് വെള്ളം കണ്ടാലും അത് മരുഭൂമിയാണ്, അല്ലാതെ അവിടെ ഒരിക്കലും വെള്ളമില്ല. അത് ഗുരു നമുക്ക് പറഞ്ഞു തന്നു, ഇതൊക്കെ ബ്രഹ്മമാണ്. തൽക്കാലം നിങ്ങൾക്ക് വേറെ വേറെ എന്ന് തോന്നുന്നത് ഭ്രമമാണ്. അപ്പോൾ മനസ്സാകുന്ന മണ്ണിനെ കുഴിക്കണം. മനസ്സ് വരുന്ന ഓരോ വിചാരങ്ങളും ഓരോ വികാരവും ഒക്കെ ബ്രഹ്മം തന്നെ എന്ന് തീരുമാനിക്കണം. ഞാനിതെടുത്തു പറയുന്നത്, അല്ലെങ്കിൽ നമുക്കൊന്നും പിടിയിട്ടില്ല. എങ്ങനെയാണ് ഈ ബുദ്ധിയാകുന്ന കുന്താലി കൊണ്ട്? അതാണ് ബുദ്ധിയാകുന്ന കുന്താലി കൊണ്ട് ബുദ്ധി തുറപ്പിച്ചിട്ടുണ്ട്. കൃഷ്ണൻ ആവർത്തിച്ച് പറയുന്നതാണ്, എടോ എല്ലാ കർമ്മം ചെയ്യുമ്പോഴും ചേതസ സർവകർമാണി മൈ സന്യസ്യ മത്പര ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതസംഭവ സകല കർമ്മങ്ങളും ചെയ്തുള്ളൂ. പക്ഷേ ചേതസ്സുകൊണ്ട് അവയെന്നിലർപ്പിക്കണം, ബ്രഹ്മയജ്ഞം എന്നിലർപ്പിക്കണം. എന്നിട്ട് ബുദ്ധിയോഗമുപാശ്രിത്യ ബുദ്ധിയോഗം എന്താ? എല്ലാം ബ്രഹ്മം, സർവം ഖല്വിദം ബ്രഹ്മ എന്ന് ഉപനിഷത്തുകൾ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നു. ആ ബുദ്ധിയോഗം ഉപാശ്രിത്യ മച്ചിത്ത സതതം ഭവ, മനസ്സിലെന്തോ കയറി വരട്ടെ, എന്ത് കയറി വന്നാലും ബ്രഹ്മം. ചിലർ ചോദിച്ചു, സാർ തീരെ അധാർമ്മികമായ ചിന്തകളൊക്കെയാണ്, നമുക്ക് ആവശ്യമുണ്ടായിട്ടില്ല. മനസ്സ് കയറി വരുന്നു, എടോ ഒരു സാരവുമില്ല. കയറി വരട്ടെ. എവിടുന്നാണ് കയറി വരുന്നത്? ബോധത്തിൽ നിന്ന്. ബോധത്തിൽ നിന്ന് അങ്ങനെ ഒന്ന് വരാൻ സാധ്യമല്ല. അപ്പോൾ ഇത് വെറും ഭ്രമമാണ്, അതും ബ്രഹ്മമാണെന്ന് തീരുമാനിക്കൂ. മറ്റത് പാപചിന്തയാണ്, അയ്യോ ഞാൻ പാപം ചെയ്തോ, എനിക്ക് ഈ ആത്മസാക്ഷാത്കാരം സാധ്യമാകുമോ,
അതിനിപ്പോ എന്താ മാർഗം, ആരാ കാണേണ്ട, ഇങ്ങനെ ഒരു ഭവമാണ്. ഒന്നും പേടിക്കണ്ട, ബ്രഹ്മത്തിൽ നിന്നല്ലാതെ നല്ല ചിന്തയോ ചീത്തചിന്തയോ ഒന്നും വരാൻ സാധ്യമല്ല. ഒക്കെ ബോധത്തിൻ്റെ പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് അവരൊക്കെ തന്നെ ബോധമാണ്, ബ്രഹ്മമാണ്. സർവം കല്വിതം ബ്രഹ്മ, കിം വചനീയം കിം അവചനീയം, എന്ത് പറയാൻ എന്ത് പറയാതിരിക്കാൻ, സർവം ബ്രഹ്മമയം. ഇതങ്ങോട്ട് തീരുമാനിക്കൂ. പേടിക്കണ്ട, ഭയമുള്ളവർക്ക് സത്യത്തെ അന്വേഷിക്കാനോ കണ്ടുപിടിക്കാനോ ഒന്നും സാധ്യമല്ല. അപ്പോ അതങ്ങ് തീരുമാനിക്കുക. ഇതാണ് ബുദ്ധിയാകുന്ന എല്ലാം ഈശ്വരനാണെന്ന് ഉറപ്പുവരുത്തിയ ബുദ്ധി കൊണ്ട് ഖാത്വ മനോഭവം, മനസ്സാകുന്ന മണ്ണ് കുഴിച്ചെടുത്ത് മാറ്റി വെച്ചാൽ ആ മണ്ണ് ഓരോന്നും കുഴിച്ചെടുക്കുമ്പോൾ ഒക്കെ ബ്രഹ്മം നിർമ്മിക്കുക. ഭൂയോ വീണ്ടും വീണ്ടും കുഴിച്ച് ഗൃഹീയാ മാം നിധിം, ഞാനാകുന്ന നിധിയെ പുറത്തെടുക്കൂ. അങ്ങനെ പുറത്തെടുത്താലോ, അതങ്ങനെ പുറത്തേക്ക് വേർതിരിഞ്ഞു വരും തോറും എന്താ മനസ്സിലാകുന്നത്? ഞാൻ ബ്രഹ്മം, സർവത്ര നിറഞ്ഞിരിക്കുന്നു, ഞാനല്ലാതെ മറ്റ് ഒന്നുമില്ല, ഒന്നും. വാസിഷ്ഠമൊക്കെ പറയുന്നു, അയമേവ അഹമിത്യന്തർ സങ്കോചയേ വിലയംഗത്തെ സമസ്തഭുവനവ്യാപി വിസ്താര ഉപജായത്തെ. രാമ, ഞാനീ ശരീരമാണ് എന്ന ആ സങ്കോചം ചുരുങ്ങൽ മാറിയോ, നീ ബ്രഹ്മമാണെന്ന് ഉറപ്പിക്കൂ. സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, ഞാൻ ശരീരമല്ല, ശരീരവും ബ്രഹ്മം തന്നെ. ഒരു പക്ഷേ ശരീരം കാണുന്നുണ്ടെങ്കിൽ ഭ്രമം, അതും ബ്രഹ്മം തന്നെ അന്തിമ വിശകലനത്തിൽ. അങ്ങനെ ഞാനീ ശരീരമാണെന്ന സങ്കോചം ചുരുങ്ങൽ ഒന്ന് മാറിക്കിട്ടിയാൽ സമസ്ത ഭുവനവ്യാപി, അനന്തകോടി ബ്രഹ്മാണ്ഡങ്ങളിൽ വ്യാപിച്ചു നിൽക്കുന്ന അഖണ്ഡബോധമാണ് ഞാൻ എന്നനുഭവിക്കാറാവും. അല്പമൊന്നും പ്രയത്നിച്ചാൽ ഈ അനുഭവം ആർക്കും നേടാം. അത് വയ്യാന്ന് വെച്ചാലോ, രാവകൾ പരക്കം പായുക ഈശ്വരനെ അന്വേഷിച്ച്. ഞാനീശ്വരനാണ്, എന്റെ കളങ്കങ്ങളൊന്ന് മാറ്റിയാൽ മതി. അത് മാത്രം ആർക്കും വയ്യ. വേണമെങ്കിൽ കൈലാസത്ത് പോവും, വലിയ അവിടെയൊക്കെ പോകണമെന്നൊന്നും പറയുന്നില്ല. കഠിനമായ തണുപ്പ്, ഭീകരമൃഗം, അതൊക്കെ സഹിച്ച് കണ്ടമാനം പണവും ചെലവാക്കി അവിടെ പോവും, ഇവിടെ പോവും. തിരിച്ച് വീട്ടിൽ വന്നാലോ പഴയ ആള്. അതേസരത്തിൽ ഇതും കൂടെ ഓർമ്മിച്ചുകൊണ്ട് ഇവിടെ വേണോ പോവും? ഖത്വ മനോഭവം ഭൂയോ ഗൃഹീയാത് മാം നിധിം പുനഃ, എന്നിട്ട് ആ നിധി എടുക്കൂ. ഇതാണ് മജ്ജതാവ, അല്ല ബ്രഹ്മമാത്രം ഹ്യഹമഹമിതി സാക്ഷാത് ആത്മരൂപേണ ഭാതി ഹൃദി വിശ മനസ്സ എന്ന് രമണ മഹർഷി പറയുന്നത്. ഈ പ്രക്രിയ ഒരു പക്ഷേ ഇത് പ്രയാസമാണെന്ന് തോന്നിയാൽ മജ്ജതാവ ഭവനചലനരോധ, പ്രാണായാമമൊക്കെ നല്ലവണ്ണം അഭ്യസിച്ച് പ്രാണനെ ഒന്ന് തടഞ്ഞു നിർത്തി സൂക്ഷ്മപ്പെടുത്താൻ കഴിഞ്ഞാൽ ആ പ്രാണനിൽ സർവത്ര ആനന്ദം പ്രസരിച്ച് അനുഭവിക്കാറാവും. അപ്പോഴാണ് ഈ കുണ്ടലിനി പ്രാണപ്രസരണം എന്നൊക്കെ പറയുന്നത്. അത്യന്തം സുഖാവഹമായി ഒരാൾക്ക് അനുഭവിക്കാൻ കഴിയും. പക്ഷേ ഇതുപോലെ എളുപ്പമല്ല. പ്രാണായാമമൊക്കെ നല്ലൊരു ഗുരുവിൻ്റെ സന്നിധിയിലിരുന്ന് പഠിക്കണം. എന്തെങ്കിലും അപാകത വന്നാൽ വലിയ കുഴപ്പമാണ്. വേണ്ടാത്ത സൂക്കേടുകളൊക്കെ ഉണ്ടെന്ന് തോന്നും. ഞാൻ ജോലിക്ക് തലശ്ശേരിയിലൊക്കെ പോയപ്പോൾ ഒരാൾ വല്ലാത്ത തലവേദന, സകല ഡോക്ടർമാരെയുന്നുണ്ട്, പക്ഷെ തലവേദന അവർക്ക് പിടികിട്ടുന്നില്ല. ഇതെന്ത് തലവേദനയാണെന്ന് നിശ്ചയമില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ വല്ല ധ്യാനവും ശീലിക്കുന്നുണ്ടോ? ഉണ്ട്. ഈ ചോറിൽ ഒരു കറുത്ത പുള്ളി ഇട്ടിട്ട് അതിലിങ്ങനെ നോക്കി ഞാൻ ധ്യാനിക്കാറുണ്ട് സാർ. ഞാൻ കുറേയൊക്കെ ധ്യാനിക്കുമ്പോൾ ഞാൻ ഭൂമിയിൽ നിന്നും
രണ്ടടി ഉയർന്നു നിൽക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു, കാര്യം അത് തന്നെ, നിങ്ങൾ ഉടൻ ഈ ഏർപ്പാട് നിർത്തൂ, അല്ലെങ്കിൽ ഈ തലവേദന മാറില്ല. പക്ഷെ അത് അതൊക്കെ ഒരു നല്ല ഗുരുവിൽ നിന്നും ചിരകാലം അഭ്യസിക്കേണ്ടതാണ്. അതൊന്നും ഒരു സാധാരണക്കാർക്ക് ഈ പ്രാണായാമമോ ഈ ചിരകാല അഭ്യാസമോ ഒന്നും എളുപ്പമല്ല. നേരെ മറിച്ച് ഇത് ആർക്കാ പാടില്ലാത്ത, അത് പ്രാണായാമം ശീലിക്കണമെങ്കിൽ പ്രത്യേകം സ്ഥലം വേണം, പ്രത്യേകം ആസനം തയ്യാറാവണം, ഇങ്ങനെ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്. നേരെ മറിച്ച് മനസ്സിൽ വരുന്ന സകല ചിന്തകളും ആ ജഗദീശ്വരൻ തന്നെ ബ്രഹ്മമാണ് എന്നുറപ്പിക്കാൻ എന്താ തടസ്സം? വലിയ ഗുരുവിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഗുരു അറിയാവുന്ന ആളുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സംശയങ്ങൾ മാറ്റിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ ബ്രഹ്മമാണ് എന്നുറപ്പിക്കേണ്ടത് അവനവൻ തന്നെയാണ്. ഉദ്ധരേതാത്മനാത്മാനം, കൃഷ്ണൻ പറയുന്നു, നീ നിന്നെ ഉദ്ധരിക്ക്. ഇതെവിടെ പാടില്ലാത്തത്? അടുക്കളയിൽ നിൽക്കുമ്പം ശീലിച്ചൂടെ? മറ്റാരോടും പറയണ്ട. ഓക്ക ബ്രഹ്മം, വെള്ളവും ബ്രഹ്മം, തീയും ബ്രഹ്മം, അമികലും ബ്രഹ്മം, പച്ചക്കറിയും ബ്രഹ്മം, ഞാനും ബ്രഹ്മം. അതൊക്കെ ഇങ്ങനെ, ഇതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ? ഇത്രയും പറഞ്ഞാലും പിന്നീട് ഇത് അന്ധവിശ്വാസമാണെന്ന് തോന്നിയാൽ എന്താ ചെയ്യുക? അവിടെയാണ് നമ്മുടെ ഒക്കെ ബുദ്ധിമുട്ട്. നിങ്ങൾ രഹസ്യമായിട്ട് ഇതൊന്ന് അഭ്യസിച്ച് നോക്കൂ. ഒക്കെ ബ്രഹ്മം, അപഭേദചിന്തയും രാഗദ്വേഷവും ഒക്കെ പോവും. ആനന്ദം, എങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആനന്ദം നമ്മളാണെന്ന് തെളിയും. അതാണ് പവന ചലനരോധാത് ആത്മനിഷ്ഠവോ ഭവത്വം. ഇതാണ് രമണ മഹർഷിയുടെ പ്രസിദ്ധമായ വേദാന്ത പ്രക്രിയ. ഇത് തന്നെ മറ്റെല്ലാവരും പറയുന്നു. ശ്രീശങ്കര ഭഗവത്പാദൻ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു, യാ തിര്യൻ നരദേവതാഭിരഹമിത്യന്തസ്ഫുടാ ഗൃഹ്യത്തെ, യാ തിര്യൻ നരദേവതാഭിഹെ, മൃഗങ്ങളെന്നില്ല, മനുഷ്യരെന്നില്ല, ദേവന്മാരെന്നില്ല, അവരെല്ലാവരും ഉള്ളിൽ സ്ഫുടമായി സ്പഷ്ടമായി ഞാൻ ഞാനെന്നിങ്ങനെ അനുഭവിക്കുന്നു. യാ തിര്യൻ നരദേവതാഭിരഹം ഇത്യന്തസ്ഫുടാഗൃഹ്യത്തെ, ഞാൻ ഞാനെന്നിങ്ങനെ ഉള്ളിൽ സ്ഫുട സ്പഷ്ടമായി ഗൃഹ്യത്തെ, യദ്ഭാസ ഹൃദയ അക്ഷദേഹ വിഷയാ ഭാന്തിസ്വതോ അചേതനാ, പ്രാണൻ ബുദ്ധി ഇന്ദ്രിയങ്ങൾ ശരീരം ഈ ജഗത്ത് ഇതൊക്കെ ജഡങ്ങളാണ്. ആ ജഡങ്ങൾക്ക് സ്വയം ഉണ്ടെന്ന് പ്രകാശിക്കാനേ സാധ്യമാകുന്നില്ല. പിന്നെ അവ പോലും ഉള്ളതായിത്തീരുന്നത് ഈ ഞാനിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഒന്നാലോചിച്ച് നോക്കുക, ഞാൻ എന്ന ബോധസ്ഫുരണം ഇല്ലയോ? ഇത് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കുക. ഞാനെന്ന ബോധസ്ഫുരണമില്ലയോ? ഹൃദയ അക്ഷദേഹ വിഷയാഹ, ബുദ്ധിയോ ഇന്ദ്രിയങ്ങളോ ശരീരമോ ഈ ജഡവിഷയങ്ങളോ ഒന്നും പ്രകാശിക്കില്ല. ഈ ഞാനിൻ്റെ പ്രകാശത്തെ തുടർന്നാണ് ഹൃദയ അക്ഷദേഹ വിഷയാഹ ഭാന്തി സ്വത്തോ അചയതനാഹ. ഹൃദയം തുടങ്ങിയവയൊക്കെ സ്വത്തേ ജഡങ്ങളാണ്. ജഡങ്ങൾക്ക് സ്വയം ഉണ്ടെന്ന് പോലും അനുഭവിക്കാൻ സാധ്യമല്ല. യദ്ഭാസ ഹൃദയ അക്ഷദേഹ വിഷയാഹ ഭാന്തിസ്വത്തോ അചയതനാഹ, താം ഭാസ്യൈ വിഹിത അർക്കമണ്ഡല നിഭാം സ്ഫൂർത്തിം. അത് ഈ ഞാനെന്ന ആ സ്ഫുരണം വലിയൊരു സൂര്യമണ്ഡലത്തെ, പൂർണ്ണപ്രകാശമയമായ സൂര്യമണ്ഡലത്തെ മേഘങ്ങൾ മറയ്ക്കുന്നത് പോലെ ഈ ഞാനിനെ ഈ ദൃശ്യങ്ങളൊക്കെ കൂടെ മറച്ചിരിക്കുകയാണ്. ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, ശരീരം, വിഷയങ്ങൾ എന്ന ഈ ജഡദൃശ്യങ്ങൾ ഈ ആത്മനിധിയെ മറച്ചിരിക്കുന്നു. സൂര്യനെ മേഘങ്ങൾ മറയ്ക്കുന്നത് പോലെ താം ഭാസ്യൈ പിഹിത അർക്കമണ്ഡല നിഭാം സ്ഫൂർത്തിം. പിഹിത അർക്കമണ്ഡല നിഭാം, ദൃശ്യങ്ങൾ അയാളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന സൂര്യമണ്ഡലത്തിന് തുല്യമായി
സ്ഥിതി ചെയ്യുകയാണ് ഈ ഞാൻ എന്ന ബ്രഹ്മം നമ്മുടെയൊക്കെ ഉള്ളിൽ. അങ്ങനെയുള്ള ആ ആ സൂര്യനെപ്പോലെ തെളിഞ്ഞു നിൽക്കുന്ന ആത്മാവിനെ സദാഭാവയം യോഗി, യോഗി അതിനെ സദാഭാവന ചെയ്യുന്നു. എങ്ങനെ? എല്ലാം അത് തന്നെ എന്ന് ഭാവന ചെയ്യുന്നു. ഞാൻ ഈ കാണുന്ന എല്ലാം, കാരണം അതില്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല, ബുദ്ധിയുമില്ല, ശരീരവുമില്ല, ഇന്ദ്രിയങ്ങളുമില്ല, വിഷയങ്ങളുമില്ല, ഒന്നുമില്ല. താം യോഗി സദാ ഭസി പിഹിതർക്കമണ്ഡല നിഭം സ്ഫൂർത്തിം സദാഭാവയെന്ന് എപ്പോഴും ആ പ്രകാശത്തെ ഭാവന ചെയ്യുന്നു. എങ്ങനെ? ആ പ്രകാശമാണ് ഈ കാണുന്നതൊക്കെ. ആ പ്രകാശമില്ലെങ്കിൽ ഇവിടെ നല്ലതുമില്ല, ചീത്തയുമില്ല, ധർമ്മവുമില്ല, അധർമ്മവുമില്ല, ഒന്നുമില്ല. സദാഭാവയെന്ന് യോഗി ഈ ഭാവന വരുമ്പോൾ നിർവൃതമാനസോഹി, നിർവൃതി കൊണ്ട് സ്വയം മറക്കുക. നിർവൃതി, അതിലില്ലാത്ത ആനന്ദം. എന്താ കാര്യം? രണ്ടാമതൊരു വസ്തുവില്ല. ഭേദചിന്തയോ രാഗദ്വേഷമോ പിന്നെ എവിടുന്ന് കേൾവരാനാണ്? പിഹിതർക്കമണ്ഡല നിഭാം സ്ഫൂർത്തിൻ സദാഭാവയോഗി നിർവൃതമാനസോഹി ഗുരുരിത്യേഷ മനീഷ മമ. അങ്ങനെയുള്ള ഒരു യോഗി ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് ഗുരു. അദ്ദേഹം ജനിച്ചത് ചണ്ഡാലഗ്രഹത്തിലോ ബ്രാഹ്മണഗ്രഹത്തിലോ എവിടെയോ ആകട്ടെ, അദ്ദേഹമാണ് എൻ്റെ ഗുരു. ഏഷ മനീഷ മമ, ഇതെൻ്റെ സുനിശ്ചിതമായ പ്രഖ്യാപനമാണ് എന്നാണ് ശ്രീ ശങ്കരഭഗവത്പാദർ പറയുന്നത്. അപ്പോ സത്യം കണ്ടിട്ടുള്ള എല്ലാവരും, രമണ മഹർഷി, പിന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ ഉപനിഷത്തിലും ഉപനിഷത്തുകളിലൊക്കെ ഇത് തന്നെ പറയുന്നു, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, ബോധമാണ് ബ്രഹ്മം, പ്രജ്ഞാനം ബ്രഹ്മ. അടുത്തു പറയുന്നു, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, എന്താ ഞാൻ ബോധമാണ്, അതുകൊണ്ട് ഞാൻ ബ്രഹ്മമാണ്. തത്വമസി, നീ അതാണ് കുഞ്ഞെ. എന്താ നീ ബോധമാണ്, ബോധമില്ലെങ്കിൽ നീ ഇല്ല. ഇതൊക്കെ ഏത് കുഞ്ഞിനും ഗ്രഹിക്കാവുന്ന കാര്യമല്ലേ. അയം ആത്മാ ബ്രഹ്മ, ഈ ജീവികളായി കാണുന്ന സകലരുടെയും ആത്മാവ് ബ്രഹ്മമാണ്. അതാണ് നാല് മഹാവാക്യങ്ങൾ: പ്രജ്ഞാനം ബ്രഹ്മ, ബോധമാണ് ബ്രഹ്മം, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, തത്വമസി, നീ അതാണ്, അയം ആത്മാ ബ്രഹ്മ, ഈ ജീവികളായി കാണുന്ന സകലതും അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ ബ്രഹ്മമാണ്. എന്തുകൊണ്ട്? ഒക്കെ ഞാനുണ്ട് എന്ന് അനുഭവിക്കുന്ന ബോധമാണ്. ആ ഞാൻ പോയാൽ പിന്നെ ഒന്നുമില്ല. ഇതാണ് വസ്തുത. അപ്പൊ ഇതൊന്ന് ഒന്ന് ചിന്തിച്ച് ഗ്രഹിക്കുക, ബാക്കി എവിടെ വേണോ പോവുകയോ വരികയോ എന്ത് വേണോ ചെയ്യുക. പക്ഷെ ഈ ലളിതമായ സത്യം, ഞാൻ ബ്രഹ്മമാണ്, ധൈര്യം വേണം, പേടിക്കരുത്. അയ്യോ ഞാൻ ബ്രഹ്മമാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ശിവൻ കോപിക്കുമോ, അല്ലെങ്കിൽ ക്രിസ്തുവിന് ദേഷ്യം വരുമോ, അല്ലെങ്കിൽ നബി, ബുദ്ധൻ, ഇവരൊക്കെ ആകപ്പാടെ നമ്മോട് പിണങ്ങുമോ? അവരൊക്കെ ബ്രഹ്മമാണ്. സകലരും ആര് പിണങ്ങാൻ, ആരുടെ പിണക്കവും ഉള്ളിൽ കരുതരുത്. ധീരമായി ഇത് ഓർമ്മിക്കുക, ഞാൻ ബ്രഹ്മമായതുകൊണ്ട് മറ്റെല്ലാം ബ്രഹ്മമാണ്. ഇത് ഇക്കാര്യം അത്യന്തം യുക്തിയുക്തമായി പ്രതിപാദിക്കുന്ന ഒരു ശ്ലോകമാണ് ഏകശ്ലോകി. ഒരു ഗുരു സത്യം അന്വേഷിച്ചിരുന്നു. ആ ഗുരു എനിക്ക് സത്യം ഉപദേശിക്കണം. അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചു. അല്ല, ആദ്യം സത്യം ഉപദേശിക്കുകയല്ല ചെയ്തത്. കിം ജ്യോതിസ്തവ, ഇതാണ് ഏകശ്ലോകി. കിം ജ്യോതിസ്തവ ചോദ്യം, കുഞ്ഞെ നിനക്ക് ഈ ജഗത്തിനെ അനുഭവിക്കാം, എന്താണ് വെളിച്ചം? കിം ജ്യോതിസ്തവ, അതാണ് വളരെ സ്പഷ്ടം. ശിഷ്യൻ പറഞ്ഞു, ഭാനുമാൻ അഹനിമേ രാത്രവു പ്രദീപാദികം, പകൽ സൂര്യനാണ് എനിക്ക് ഈ പ്രപഞ്ചത്തെയൊക്കെ അനുഭവിക്കാനുള്ള വെളിച്ചം. രാത്രവു പ്രദീപാദികം, രാത്രിയിൽ
വെളിച്ചം ദീപം അഗ്നി. അപ്പോ ഗുരു പറഞ്ഞു അത് ശരി, നീ പറയുന്നത് ശരി, സ്യാദേവം ആയിക്കോട്ടെ, വിരോധമില്ല. രവി ദീപദർശന വിധൗക്കിം ജ്യോതിഹി, എടോ അത് ശരി, ഈ സൂര്യനെയും അഗ്നിയെയും ദർശിക്കാൻ നിനക്കെന്താ വെളിച്ചം? രവി ദീപദർശന വിധൗക്കിം ജ്യോതിഹി, രവിയെയും ദീപത്തെയും ഒക്കെ ദർശിക്കാനുള്ള നിന്റെ വിനന്താണ്. കിം ജ്യോതി ആഖ്യാഹിമേ, എന്നോട് പറയൂ, കാര്യം സ്പഷ്ടം. ചക്ഷുഹു, ഉത്തരമൊക്കെ ഉടൻ കിട്ടി. എന്റെ കണ്ണ്, കണ്ണാണ് എനിക്ക് ഇവരെയൊക്കെ സൂര്യനെയും അഗ്നിയെയും ഒക്കെ ദർശിക്കാനുള്ള വെളിച്ചം. ചക്ഷുഹു, അത് ശരി. തസ്യ നിമീലനാദിസമയേക്കും, പക്ഷെ നീ ചിലപ്പോ കണ്ണൊക്കെ അടയ്ക്കാറുണ്ടല്ലോ. കണ്ണടയ്ക്കുമ്പോ നിന്റെ ഉള്ളിൽ എന്തൊക്കെയോ നീ കാണുന്നുണ്ടല്ലോ, നിന്റെ മനസ്സിനെ കാണുന്നുണ്ട്. അപ്പൊ കണ്ണടയ്ക്കുമ്പോ നിനക്ക് എന്താ വെളിച്ചം? ഉള്ളിലുള്ള വിചാരങ്ങളെയും വികാരങ്ങളെയും അല്ലെങ്കിൽ സ്വപ്നത്തെയും അതിൽ കാണുന്ന കാഴ്ചകളെയും, അവിടെയൊക്കെ കണ്ണടഞ്ഞിരിക്കുകയാണല്ലോ. എന്താ? രവിദീപ ചക്ഷുസ്തസ്യ നിമീലനാദി സമയേ കിം, സംശയമില്ല. ധീഹി, ബുദ്ധി, ബുദ്ധിയാണ്, മനസ്സാണ് എന്റെ കണ്ണ്. കിം നിമീലനാദി സമയേ കിം, എന്താണ്? അത് ശരി. ധിയോദർശനേ, ഗുരുവിന്റെ ചോദ്യം, ഈ ബുദ്ധിയെ കാണാൻ എന്താണ് വെളിച്ചം? ധിയോ ദർശനേ, ബുദ്ധിയുടെ ദർശനത്തിൽ എന്ത് വെളിച്ചം? ഗുരോ തത്ര അഹം, ഞാനാണ് വെളിച്ചം, ഞാനാണ് ബുദ്ധിയെ കാണുന്നത്. എത്ര സ്പഷ്ടം. തത്രാഹം, ഇവിടെ എനിക്ക് ചോദ്യം ചെയ്യുന്നു, നിനക്ക് നിന്നെ അനുഭവിക്കാൻ, ഉണ്ട് എന്ന് അനുഭവിക്കാൻ എന്താ വെളിച്ചം? ഗുരോ, അത് വേറെ വെളിച്ചമൊന്നുമില്ല, ഞാൻ ഉണ്ട് എന്ന് ഞാൻ സ്വയം അനുഭവിക്കുക. ഞാനുണ്ട് എന്ന് അനുഭവിക്കാൻ എനിക്ക് മറ്റൊരു ഉപകരണത്തിൻ്റെയും ആവശ്യമില്ല. അതാണ് സ്വയം ജ്യോതി, സ്വയം പ്രകാശമയമായി നിൽക്കുന്ന ഞാൻ. തത്രാഹം, എടോ കുഞ്ഞെ, അതോ ഭവാൻ പരമകം ജ്യോതി, അതുകൊണ്ട് നീ തന്നെയാണ് വെളിച്ചങ്ങളുടെ ഒക്കെ വെളിച്ചം. കാരണം നീ സ്വയം ഉണ്ടെന്നറിയുന്നു, മറ്റെല്ലാറ്റിനെയും ഉള്ളതാക്കി തീർക്കുന്നു, ഉണ്ട് ഉണ്ട് എന്നറിയുന്നു. ഭവാൻ പരമകം ജ്യോതി, നീ തന്നെയാണ് സത്യം, നീ തന്നെയാണ് ഈശ്വരൻ, നീ തന്നെയാണ് അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളെ പ്രകാശിപ്പിക്കുന്നത്. ഭവാൻ പരമകം ജ്യോതി. ശിഷ്യൻ അല്പം ഒന്ന് ആലോചിച്ചു. ഗുരു, തന്നെ സംശയമൊന്നുമില്ല, എനിക്കിപ്പോഴല്ലേ പിടി കിട്ടിയത്, ഞാൻ അങ്ങയുടെ അടുത്ത് വന്നത് എന്ത് നന്നായി. തതോ ഭവാൻ പരമകം ജ്യോതി തദസ്മി പ്രഭോ, പ്രഭോ ശരി, എനിക്കിനി ചോദിക്കാനൊന്നുമില്ല. ഇനി എന്ത് ചോദിക്കാൻ? എനിക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു. തദസ്മി പ്രഭോ, ഞാൻ അത് തന്നെയാണ്. ഇതാണ് ഏകശ്ലോകി എന്ന് പറയുന്നത്. നമ്മുടെ ആചാര്യനായ എഴുത്തച്ഛൻ ഈ ശ്ലോകി, ഈ ശ്ലോകത്തിൻ്റെ ഒരു ചെറിയ പരിഭാഷ ഹരിനാമകീർത്തനത്തിൽ കൊടുത്തിട്ടുണ്ട്. അർക്കാനലാതി വെളിയൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിന്, അർക്കാനലാതി വെളിവ് സൂര്യൻ്റെയും അഗ്നിയുടെയും പ്രകാശത്തെ ഒക്കെ ഗ്രഹിക്കുന്ന കണ്ണ്, അതിൻ്റെ അതൊക്കെ ഗ്രഹിക്കുന്നത് കണ്ണാണ്. അർക്കാനലാതി വെളിയൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിന് കണ്ണ്, ആ കണ്ണിനെ കാണുന്ന കണ്ണേതാ? മനമാകുന്ന കണ്ണ്, മനസ്സാകുന്ന കണ്ണാണ് ആ കണ്ണിനെ പ്രകാശിപ്പിക്കുന്നത്. അർക്കാനലാതി വെളിയൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിനു കണ്ണ്, മനമാകുന്ന കണ്ണ്, അതിനു കണ്ണായിരുന്ന പൊരുൾ താൻ, അതിനെ പ്രകാശിപ്പിക്കുന്ന കണ്ണേതാ? ഞാൻ. അയ്യോ, എന്തൊരു ആദങ്ങോട്ട് പിടികിട്ടുമ്പോ ഭഗവാനെ ആനന്ദത്തിന് എന്താണ് ഇനി ഒരു പരിമിതി? കണ്ണായിരുന്ന പൊരുൾ താനം നിറയ്ക്കുമുള്ള ആനന്ദമെന്തു ഹരി,
നാരായണായ നമ അതങ്ങോട്ട് മനസ്സിൽ പിടികിട്ടിയാൽ ഭഗവാനെ ഇതിൽ പിറകെ ഇനി എന്ത് പിടികിട്ടാനിരിക്കുന്നു ഇനി ആ വെളിച്ചത്തെ ഒന്ന് മറനീക്കി അറിയല്ലേ വേണ്ടു മറനീക്കി അറിഞ്ഞില്ലെങ്കിൽ പോലും ഞാനാണ് ഈ ലോകത്തെ പ്രകാശിപ്പിക്കുന്ന കണ്ണ് എന്താ ഞാനില്ലയോ എന്റെ ലോകം തീർന്നു നമ്മളൊക്കെ ഇത്ര വാദിച്ചൊക്കെ നടക്കുന്നല്ലേ ഈ ഞാൻ എന്ന ആ ജീവബോധം ഈ ശരീരത്തിൽ ഇല്ലെന്ന് വെക്കുക പിന്നെ ശരീരമില്ല മനസ്സില്ല പ്രപഞ്ചമില്ല അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊന്നുമില്ല എല്ലാം തീർന്നു അതോടുകൂടി അവസാനിച്ചു രവിദീപ അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിനു കണ്ണു മനമാവുന്ന കണ്ണുവിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവ് ആനന്ദമന്ദുഹരി നാരായണായ നമ നമ്മുടെ ആചാര്യനും ഒക്കെ ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട് പക്ഷെ നമ്മൾ എന്നാലും ഈശ്വരനെ അന്വേഷിച്ച് ഇങ്ങനെ പോവുക എവിടെ കിട്ടാനാണ് ഈശ്വരനെ ഈ ഞാനെന്ന ഈശ്വരനെ മറന്നിട്ട് എവിടെ കിട്ടും ഈശ്വരനെ ഞാൻ ചോദിക്കട്ടെ കൈലാസത്ത് പോയി ചുറ്റി നടത്തുന്നു ഈശ്വരനെ കിട്ടിയോ എവിടെ ആർക്ക് കിട്ടാനാണ് തന്നെ അന്വേഷിക്കൂ വേദാന്തത്തിൽ തന്നെ പ്രസിദ്ധമായ ഒരു കഥയുണ്ട് പത്ത് പേര് ദശമ വൃത്താന്തം എന്നാണ് പറയുന്നത് പഞ്ചദശയിൽ വിദ്യാരണ്യ സ്വാമികൾ കൊടുത്തിട്ടുള്ള കഥയാണ് പത്ത് പേരൊരു വഴിയാത്ര പോയി പത്ത് പേർക്ക് വഴിമധ്യത്തിൽ ഒരു നദി നീന്തി കടക്കേണ്ടി വന്നു അപ്പോൾ എല്ലാവരും നദി നീന്തി അക്കരെ കയറിയിട്ട് പത്ത് പേരും ഉണ്ടോ നമ്മൾ ആരെങ്കിലും ഇനി നദിയിലോ മറ്റോ മുങ്ങിപ്പോയോ എല്ലാവരും നിരന്നു നിന്നു എന്നിട്ട് ഒരാൾ ഇങ്ങോട്ട് മാറി നിന്ന് എണ്ണി എല്ലാവരെയും 9 പേരേ ഉള്ളൂ വേറൊരാൾ ഇയാൾ അവിടെ നിന്നിട്ട് വേറൊരാൾ ഇങ്ങോട്ട് മാറി നിന്ന് ഈ മാറി നിന്ന് എണ്ണല്ലാതെ ഒരിക്കലും ഈശ്വരനെ കിട്ടില്ല ഈശ്വരൻ മാറി നിന്നുണ്ട് ഇതൊക്കെ ഞാൻ അല്ല ഞാൻ ഈശ്വരനെ കാണാൻ ശ്രമിക്കുകയാണ് ഈശ്വരൻ മാറി നിന്നുകൊണ്ട് ഈശ്വരനെ കാണാൻ ശ്രമിക്കുന്നു എവിടെ കിട്ടാനാണ് പിന്നെ കാണുന്നതൊക്കെ ജഡം അതിലൊക്കെ ഈശ്വരനെ അന്വേഷിച്ചാൽ ഇവിടെ ജഡത്തിൽ ഈശ്വരൻ ഇരിക്കുന്നത് അങ്ങനെ അന്വേഷിച്ച് 10 പേരും മാറി നിന്ന് എണ്ണി നോക്കി 9 പേരേ ഉള്ളൂ എന്താ ഇത് എണ്ണുന്ന തന്നെ കൂട്ടുന്നില്ലേ ഇവിടെ വേറെ വലിയ ബുദ്ധിപൂർവമായ ചോദ്യമൊന്നും ചോദിച്ചേക്കരുത് എങ്കിലും സാർ 10 പേരല്ലേ ഉള്ളൂ അവർക്കിങ്ങനെ ഒറ്റ നോട്ടത്തിൽ 10 പേരും ഉണ്ടെന്ന് ഗ്രഹിക്കാൻ മേ അത് അവരുടെ കാര്യം ഇവിടെ ഈ സത്യാന്വേഷണത്തിനൊരു കഥ പറയുന്നേ ഉള്ളൂ ഒരാൾ മാറി നിന്ന് എണ്ണി നോക്കുകയാണ് 10 പേരെ എണ്ണി നോക്കിയിട്ട് 9 ആളുകളേ ഉള്ളൂ ചുരുക്കത്തിൽ നിലവിളിയായി വായ ഭയങ്കര നിലവിളി നെഞ്ചത്തടി നമ്മൾ ഇനി എങ്ങനെയാണ് തിരിച്ച് നമ്മുടെ ഗ്രാമത്തിലേക്ക് പോവുക നമ്മൾ 9 പേരേ ഉള്ളൂ അപ്പോഴേക്കും ഒരു വഴിയാത്രക്കാരൻ നിങ്ങൾ എന്തിനായി നെഞ്ചത്തടി വിളിക്കുന്നത് അതുമല്ല ഞങ്ങൾ 10 പേരൊരു വഴിയാത്രയായി വന്നു നദി നീന്തിക്കടന്ന് കയറിയപ്പോൾ 9 പേരേ ഉള്ളൂ ഞങ്ങൾ ഇയാളെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെ തിരിച്ചു പോകും നിങ്ങൾ നിരന്ന് നിൽക്കുക നോക്കട്ടെ ഞാൻ 10 പേരും നിരന്ന് നിന്നു എണ്ണി നോക്കിയുള്ളൂ 10 ഉണ്ടല്ലോ അല്ല പിന്നെ ഞങ്ങൾ എണ്ണിയപ്പോൾ എന്താ 9 പേരും എണ്ണിയേ ആളിൽ നിന്ന് കൂട്ടിയില്ല അവരൊറ്റ കുറവാണ് നെഞ്ചത്തടിക്കും വിളിക്കും ഒക്കെ ഹേതുവായത് ഈ ദുഃഖത്തിന് മുഴുവൻ ഹേതു ഇതാണ് ലോകദുഃഖത്തിന് മുഴുവൻ ഹേതു ഇതാണ് എണ്ണുന്നയാൾ തന്നെ എണ്ണുന്നില്ല ബാക്കിയെല്ലാം ചന്ദ്രനെ പോകുന്നു ഈ സുഗംഭീര ശാസ്ത്രജ്ഞന്മാർ കിടന്ന് വട്ടം കിറങ്ങുന്നു ചന്ദ്രനിൽ പോകണം ഒരു വിരോധമില്ല പൊയ്ക്കൊള്ളൂ പക്ഷേ ചന്ദ്രനിൽ പോകുന്ന നിങ്ങളെ കൂടെ എണ്ണിയിട്ട് പോകും ചന്ദ്രനിലൊക്കെ ആ സത്യത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും അതല്ലെങ്കിലോ നിങ്ങൾ ചന്ദ്രനിലല്ല 1000 ചന്ദ്രന്മാരിൽ പോയാലും കാണാൻ കഴിയില്ല ശാസ്ത്രജ്ഞന്മാരുടെ ഈ സത്യാന്വേഷണത്തെക്കുറിച്ച് അങ്ങേറ്റം വലിയ ശാസ്ത്രജ്ഞനും മാത്തമറ്റീഷ്യനും ഫിസിസിസ്റ്റും ഒക്കെ ആയിരുന്ന സ്വാമി രാമതീർത്ഥൻ അതിഗംഭീരനായിരുന്നു അദ്ദേഹം വിവേകാനന്ദ സ്വാമിയുടെ സമകാലീനാണ് പഞ്ചാബിൽ ജനിച്ചയാൾ
അദ്ദേഹം വേദാന്തം പഠിച്ചു. തന്നെ വേണ്ടവണ്ണം എണ്ണി എണ്ണിയപ്പോൾ അദ്ദേഹത്തിന് കാര്യമൊക്കെ പിടികിട്ടി. അദ്ദേഹം പറയുന്നു, ശാസ്ത്രജ്ഞൻ ഞാൻ പറയുന്നല്ല സ്വാമി. സ്വാമി വെച്ചാൽ അന്ന് അദ്ദേഹത്തെ പോലെ കണക്കിലൊക്കെ അദ്ദേഹത്തെ ജയിക്കാൻ ലോകത്താരുമില്ല. അതുപോലെ ഫിസിക്സ് തുടങ്ങിയാലും ഒക്കെ അത് ഗംഭീരം അല്ല, വെറും ഒരാളല്ല പറയുക. അദ്ദേഹം നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ സത്യാന്വേഷണത്തെ താരതമ്യപ്പെടുത്തുന്നത് ഒരു അമ്മയുടെ വയസ്സായ അമ്മയുടെ സൂചി അന്വേഷിക്കലുമായിട്ടാണ്. ഒരു തയ്യക്കാരി അമ്മ, അവർക്കൊരു കൊച്ചുകുടിലുണ്ട്, അവിടെ ഇരുന്നിങ്ങനെ തയ്യൽ നടത്തിക്കൊണ്ടിരുന്നു. ഒരു ദിവസം സൂചി അവളെ കളഞ്ഞുപോയി ആ കുടിൽ. സന്ധ്യയുമായി, സന്ധ്യ കഴിഞ്ഞു. അതിനിപ്പോൾ എന്താ മാർഗം? അവർ നേരെ ആ റോഡിൽ വന്നു. ഇലക്ട്രിസിറ്റിയുടെ മുമ്പിൽ നല്ല വെളിച്ചം, ഇലക്ട്രിസിറ്റി. സൂചി അന്വേഷിക്കുകയാണ്. വളരെ നേരം സൂചി അന്വേഷിച്ചു, സൂചി കിട്ടുന്നില്ല. അപ്പോൾ ആ പഴിവോക്കം ചോദിച്ചു, അമ്മേ എന്താ ഈ വയസ്സുകാലത്ത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തപ്പിത്തടയുന്നത്? മോനെ എൻ്റെ സൂചി കളഞ്ഞുപോയാ. ആ എവിടെയാ സൂചി കളഞ്ഞത്? സൂചി കളഞ്ഞത് വീട്ടിലാണ്. പിന്നെ അമ്മ ഇവിടെ വന്ന് അന്വേഷിച്ചാൽ എങ്ങനെ സൂചി കിട്ടും? വേറെ ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ വെളിച്ചമില്ല. ഇവിടെ ഒന്നാം തരം വെളിച്ചം, അതുകൊണ്ട് ഞാൻ ഇവിടെ സൂചി അന്വേഷിക്കുക. വഴിയാത്രക്കാരൻ പറഞ്ഞു, അത് പറ്റില്ലല്ലോ അമ്മേ, കളഞ്ഞിടത്തന്വേഷിക്കൂ. അല്ലാതെ എത്ര വെളിച്ചമുണ്ടെങ്കിലും കളയാത്തിടത്ത് വസ്തു അന്വേഷിച്ചാൽ എവിടെ കിട്ടാനാണ്? ചന്ദ്രനിൽ നല്ല വെളിച്ചമുണ്ട്, അല്ലെങ്കിൽ ചൊവ്വ വലിയ ഗ്രഹമാണ്, അവിടെ പോയി അന്വേഷിച്ചുള്ള യുഗയുഗാന്തരങ്ങൾ അന്വേഷിച്ചാലും സത്യം തെളിയാൻ പോകുന്നില്ല. എന്തുകൊണ്ട്? സത്യം കളഞ്ഞിരിക്കുന്നത് അവനവൻ്റെ ഉള്ളിലാണ്. വ്യക്തമായിട്ടും ആ സത്യം പ്രകാശിക്കുന്നു, പക്ഷേ കളഞ്ഞതുപോലെ തോന്നുന്നു. ആ സത്യത്തെ മുൻനിർത്തി സത്യാന്വേഷണം നടത്തു. നിശ്ചയമായിട്ടും പോകുന്നിടത്തൊക്കെ ഈ സത്യത്തെക്കൂടെ ധരിച്ചു കൊണ്ടുപോകും. കൊണ്ടുപോയാൽ ചന്ദ്രനിൽ സർവത്ര സത്യം, ചൊവ്വായിൽ സർവത്ര സത്യം. അത് കൊണ്ടുപോകുന്നില്ലെങ്കിലോ കോടിക്കണക്കിന് പണവും ചെലവാക്കി അമേരിക്ക ചന്ദ്രനിൽ പോയി. അന്ന് തന്നെ പത്രങ്ങൾ എഴുതിയിരുന്നു, അമേരിക്കയുടെ ചന്ദ്ര പ്രയാണത്തിന് ചെലവാക്കിയ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഭൂമണ്ഡലത്തിലെ മുഴുവൻ ദാരിദ്ര്യവും പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. അവർ ചന്ദ്രനിൽ പോയി, എന്താ കൊണ്ടുവന്നത്? കുറച്ച് മണ്ണ്. ഉപനിഷത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് നടന്നിട്ട് ഒരു പ്രയോജനമില്ല. യദിഹ തദമുത്ര, യദമുത്ര തദന്വിഹ. കുഞ്ഞുങ്ങളെ, ഇവിടെ എന്തുണ്ടോ അതുമാത്രമേ പരലോകത്തുള്ളൂ, പരലോകത്തെന്തുണ്ടോ അതുമാത്രമേ ഇവിടെയുള്ളൂ. ഈ പഞ്ചഭൂതങ്ങളുടെ പലതരം രൂപഭേദങ്ങൾ, അതുകൂടാതെ എന്തുണ്ട്? അതുകൊണ്ട് സത്യമന്വേഷിച്ച് അവിടെ എവിടെയും പോയിട്ട് കാര്യമില്ല. ഇഹചേദവേദീത് അസ സത്യമസ്തി നോചേത് അവേദീത് മഹതി വിനഷ്ടി. ഇവിടെ വച്ച് സത്യം എന്താണെന്ന് വ്യക്തമായി ധരിക്കൂ. നിങ്ങളാണ് സത്യം, അത് വ്യക്തമായി ധരിക്കൂ. ഇഹചേദവേദീത്, ഇവിടെ നിങ്ങളത് ഗ്രഹിക്കുമെങ്കിൽ സത്യമസ്തി, സത്യമുണ്ട്. നോചേത് അവേദീത്, ഇവിടെ ധരിച്ചില്ലെങ്കിൽ ഇനി സ്വർഗത്ത് പോയോ ബ്രഹ്മാവിന്റെ ലോകത്ത് പോയോ? മഹതീ വിനഷ്ടിഹേ, വലിയ നഷ്ടമാണ്. സത്യമറിയാൻ കഴിയുള്ള സൂക്ഷ്മമായ ബുദ്ധിയും തന്ന് ഭഗവാൻ മനുഷ്യ ശരീരം നിർമ്മിച്ച് ഈ മനുഷ്യലോകത്ത് എത്തിച്ചിരിക്കുന്നു. വേറെ എവിടെയെങ്കിലും പോയി സത്യം ഗ്രഹിക്കാം എന്ന് നിങ്ങൾ കരുതിപ്പോയാൽ മഹതീ വിനഷ്ടിഹേ, അതിലപ്പുറം ഒരു നഷ്ടം പിന്നെ വരാനില്ല. അതുകൊണ്ട് അവനവനെ അന്വേഷിക്കുക. അന്വേഷിക്കാനോ ഒന്നുമില്ല, ചപ്പും ചവറും മാറ്റുക. ബ്രഹ്മം പ്രത്യക്ഷമായി അനുഭവപ്പെടുന്നു. അതുകൊണ്ട് ഇത് ഭാഷ്യത്തിൻ്റെ ആരംഭത്തിൽ ആചാര്യസ്വാമികൾ ചർച്ച ചെയ്യുന്നതാണ്. ഗുരു
ഈ ബ്രഹ്മത്തെ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? ആ സകലരും അനുഭവിക്കുന്നു, മൃഗങ്ങളും ചെടികളും പോലും അനുഭവിക്കുന്നു. എന്താ കാര്യം? അഹമിതി അഹം പ്രത്യയ വിഷയത്വാ, ഞാൻ ഞാൻ എന്നിങ്ങനെ ആ അനുഭവിക്കുന്നത് ബ്രഹ്മത്തെ തന്നെയാണ്. ഗുരു, അങ്ങനെയാണെങ്കിൽ ഇനി ഒരു പ്രത്യേക ബ്രഹ്മത്തെ അന്വേഷിക്കാൻ എന്തിരിക്കുന്നു? അങ്ങനെയല്ലടോ, ഈ ചപ്പുഞ്ചവറും നിറഞ്ഞു കിടന്നത് കൊണ്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ. നമ്മൾ ഇടയ്ക്ക് പറഞ്ഞില്ലേ നാളികേര ദർശനം? ഓരോരുത്തരും പറയും ഞാൻ കണ്ടതാണെന്ന്. നോർത്ത് ഇന്ത്യയിൽ നിന്നൊരു മൂന്നാല് പേര് ഇവിടെ വന്നു, നാളികേരം കാണാനായിട്ട് കേരളത്തിൽ വന്നു. എല്ലാവരും കണ്ടു. ആദ്യത്തെ ഒരാൾ നാളികേരം കയ്യിലെടുത്തു, കൊള്ളാം, താഴെ ഇട്ടു, തിരിച്ചു പോയി. രണ്ടാമത്തെ ഒരാൾ വന്നു, അതുകൊള്ളാം, ഇതിനകത്തെന്താണെന്ന് കാണണമല്ലോ. ആ നാളികേരം അതിൻ്റെ തൊണ്ടെല്ലാം മാറ്റി, ചകരി മാറ്റി നോക്കി, കുറെ കട്ടിയുള്ള ഒരു പദാർത്ഥം, ഇനി കഴിയില്ല. ഇതാണ് ഈ സത്യദർശനം. കുറച്ചങ്ങോട്ട് ചെന്നപ്പോ ഏതാണ്ടൊക്കെ പിഴിറ്റ്, ഇനി കഴിയില്ല, മാറ്റിക്കളയാം. ഇത് കട്ടിയുള്ള ഇത് ഇനി പൊളിക്കാനൊന്നും എന്നെ കൊണ്ടൊക്കില്ല. അയാളും പോയി ഡൽഹിക്ക്. ഡൽഹിക്ക് മൂന്നാമതൊരാളൊന്നും അല്ല, ചിരട്ടവരെ കണ്ടു. അരെ ഇത് പോരാ, നമുക്ക് എന്ത് പ്രയത്നിച്ചും ഇതിനകത്ത് എന്തുണ്ട്? അയാൾ ചിരട്ട വിളിച്ചു, അതിൻ്റെ വെള്ളം കുടിച്ചു, മധുരമധുരമായ വെള്ളം. അതിൻ്റെ പരിപ്പെല്ലാം മാറ്റി നോക്കി, ചിരട്ട അപ്പുറത്ത്, ചകരി ഇപ്പുറത്ത്, തൊണ്ടിപ്പുറത്ത്, ഇനി എന്താ നോക്കാൻ? എല്ലാം കഴിച്ചു, തൃപ്തിയായി. ഇനി വല്ലതും അന്വേഷിക്കാനുണ്ടോ? അവിടെയാണ് സാ കാഷ്ട അന്വേഷണം അവസാനിച്ചിരിക്കുന്നു. ഇല്ല ഒന്നും അത് ഡൽഹിക്ക് പോയി ഒരു നാളികേര സെമിനാർ. ഈ നാളികേര മൂന്ന് പേരെ കൂടെ ഡൽഹിയിൽ സംഘടിപ്പിച്ചു. സംഘടിപ്പിച്ചപ്പോൾ ആദ്യമായി അതിന് നാളികേര വലിയൊരു ധനപദാർത്ഥം നിങ്ങൾക്ക് ഞാൻ എടുത്തു നോക്കിയതാണ്. എനിക്ക് എന്നോട് അത് തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ എടുത്തു നോക്കിയതാണ് നാളികേര ഒരു ധനപദാർത്ഥം. അപ്പോൾ രണ്ടാമത്തെ കുറച്ച് മഴ അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നുമല്ല. ആ ഖന വസ്തു ഇനി വിളിച്ചു നോക്കിയാൽ അതിനെക്കുറിച്ച് വളരെ കട്ടി ഒരു സാധനം പറയാൻ ആഗ്രഹിക്കാൻ അത് ഞാൻ സമ്മതിക്കില്ല. എന്നെ ഞാൻ കൈയിലെടുത്ത് നോക്കി നിങ്ങളെ കളിപ്പിക്കാൻ പാടില്ല, ഞാൻ സമ്മതിക്കില്ല. മൂന്നാമത്തെ ആൾ തന്നെയല്ല, ആ കട്ടിയുള്ളതില്ല, അതിനെക്കുറിച്ചുണ്ട്. നാളികേരം ഒളിച്ചു നോക്കൂ, അതിനകത്ത് നല്ല മധുരമധുരമായ വെള്ളമുണ്ട്. മറ്റൊരു രണ്ടു വർഷമാവും കിട്ടിയിട്ടില്ല. നല്ല ഒന്നാം തരം തേങ്ങ കഴിപ്പുണ്ട്, അതൊക്കെ കഴിക്കാം. നല്ല അങ്ങേയറ്റം മധുരമായ സാധനം നിങ്ങൾ കഴിപ്പിക്കാൻ പറയാം. ഞാൻ ഒഴിച്ച് നോക്കിയാണ് ഈ നാളികേര ദർശനം. ഇത് മൂന്ന് പേരിൽ ഒഴിച്ചില്ല, കാരണം ഞങ്ങൾ ഒക്കെ കണ്ടതാണ്. ഏതിനെ ആയിരം കൊല്ലം സെമിനാർ നടത്തിയാലും എങ്ങനെയാണ് നാളികേരത്തെ കണ്ടെത്താൻ കഴിയുന്നത്? ഇതാണ് ഈ ലോകത്ത് നടക്കുന്ന എല്ലാ സെമിനാറുകളുടെയും സ്ഥിതി. ഞങ്ങൾ പരിശോധിച്ച് നോക്കിയത് എല്ലാം പരിശോധിച്ചു, അനുഭവിച്ചു, നല്ല മനോരഞ്ജനം അനുഭവിച്ചു. ഇനി എന്ത് പരിശോധിക്കാൻ? ഒന്നുമില്ലെന്ന് ദോഷമായി അവിടെ വരെ പോണം. അതുപോലെയാണ് ഈ ജയത്തിന് നോക്കുന്നവർക്ക് സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, നല്ല ഭക്ഷണ സാധനങ്ങളുണ്ട്, വീടുണ്ട്. അത് കുട്ടികളൊന്നും നാളികേരം എടുത്തു നോക്കി അറിയുന്ന പോലെയാണ് ഭൗതികവാദികൾ. എന്താ കാര്യം? ചന്ദ്രനിൽ പോയിരിക്കുന്നു, ചൊവ്വായി പോകാൻ തയ്യാറെടുക്കുന്നു. ആരെയും കുറ്റം പറയുകയല്ല. ഞങ്ങളെക്കാൾ ധീരന്മാരാകുന്നത് സ്വയം ധീരാഹ പണ്ഡിതവും മന്യമാനാഹ. ഞങ്ങൾ പണ്ഡിതന്മാരാണ്. ദഗ്രമ്യമാണ് പരിഹരിന്റെ മൂസാഹ. ഉപനിഷത്തിനകം ദേഷ്യം എന്ന് പറയുമ്പോൾ ആണ് പറഞ്ഞിരിക്കുന്നത്. കിടന്ന് ചുറ്റി തിരിയുക, അവിടെ പോയി ഇവിടെ പോയി എന്താ കിട്ടിയത്? അവിടെ പോയിട്ട് കുറച്ച് മണ്ണ് കിട്ടി, ഇവിടെ പോയിട്ട് കുറച്ച് ഇരുന്ന് കിട്ടി. അവർക്ക് ഇവിടെയാണ് ഇല്ല സാധാരണ.
അല്ലെങ്കിൽ വേറെ ഞങ്ങളിപ്പോ കൗൺസ് ചെയ്ത് കുറച്ച് ഭസ്മം കിട്ടി, അവർക്ക് ഭസ്മമൊക്കെ ഇങ്ങനെ ഒരു വിരോധമില്ലേ. പക്ഷെ ഭസ്മം ചാടിപ്പോയാൽ നിങ്ങളൊരു ഭസ്മം കിട്ടാൻ വേണ്ടിയാണോ ഈ ജീവിതം നശിപ്പിച്ച ചില സിദ്ധികൾ ശ്രീരാമകൃഷ്ണൻ പറയാറുണ്ട്. ഒരാൾ ഗംഗാ നദി വെള്ളത്തിൽ അങ്ങനെ ചവിട്ടി നടന്ന് മഴയിലെത്തി. അപ്പം ഭഗവാൻ ചോദിച്ചത് എത്ര കാലം അടിച്ചു നാൽപ്പത് കൊല്ലത്ത് എന്താ ശ്രമമാണ് ഗുരുദേവോ ഈ വെള്ളത്തിൽ. ഓ കഷ്ടം, നിങ്ങൾ ജീവിതത്തെ പാഴാക്കിയതാണ്. 10 paisa ഒരു ഉള്ളക്കാരന് കൊടുത്താൽ അപ്പോഴത്തെ അതിന് വേണ്ടിയാണ് അതിനുള്ളിൽ ജീവിതം പാഴാക്കി സിദ്ധികളൊക്കെ അങ്ങനെയുണ്ട്. ഇന്നലെയും ആരോഗ്യം കൊടുത്തു സാർ അഷ്ടൈശ്വര്യ സിദ്ധിയൊക്കെ കിട്ടില്ലേ? അഷ്ടൈശ്വര്യ സിദ്ധി കിട്ടി. അത് ഏറ്റവും വലിയ സിദ്ധിയാണ് ആകാശഗമനം. ആകാശഗമനം ഇന്നില്ല ആകാശത്തെ ആകാശഗമനം അഷ്ടൈശ്വര്യ സിദ്ധിയാണ്. പക്ഷെ എത്രകാലം തപസ് ചെയ്യണം? വളരെ കാലം തപസ് ചെയ്യണം. തപസ് ചെയ്ത് ഇത് നേടിക്കഴിഞ്ഞാൽ ആ തപസ് നിലനിർത്തണം, കൃത്യമായി നിലനിർത്തണം. അല്ലെങ്കിൽ സിദ്ധികൾ തിരിച്ചടിക്കുകയും ചെയ്യും. പക്ഷെ കിട്ടുന്നതല്ല ലക്ഷ്യാപത്തിൽ നിന്ന് മദ്രാസിൽ കയറിയാൽ കുറച്ച് സമയം മുന്നേ ചെല്ലുന്നുള്ളൂ, മദ്രാസിൽ എത്തിക്കുന്നു. അപ്പൊ ഈ മദ്രാസിൽ ഉടനെ എത്തിയത് ഇപ്പൊ എന്ത് കിട്ടി? നിങ്ങൾക്ക് കൂടുതൽ സുഖം കിട്ടിയത് ഒരു ഒരു ദുരഭിമാനം. ആ ഞാൻ ഈ സിദ്ധിക്കുന്നു. ഇതങ്ങനെയല്ല, ആ സിസ്റ്റം പറയുന്നേ ആത്മജ്ഞേഷ വിഷയം, ആത്മതത്വം അന്വേഷിക്കുന്നതിന് ഈ സിദ്ധിയൊന്നും വിഷയമേ അല്ല. അദ്ദേഹം തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കില്ല. സിദ്ധികൾ സ്വയം വന്നാൽ പോലും തിരിഞ്ഞു നോക്കാൻ കൂട്ടിയിട്ടില്ല. ആത്മജ്ഞേഷ വിഷയം ആത്മജ്ഞോ ഹ്യാത്മരുസ്വയം ആത്മജ്ഞൻ അനന്താനന്ദ വിധിയായ ആത്മാവിനെ നിരന്തരം അനുഭവിച്ച് നിർവൃതി അനുഭവിച്ചുകൊണ്ട് കഴിയുന്ന ആളാണ് അദ്ദേഹത്തിന്. എന്തായി സിദ്ധി? ആത്മജ്ഞോ തന്റെ ആത്മരുസ്വയം ആത്മനാത്മനി സന്തുഷ്ടവും തന്റെ ആനന്ദസ്വരൂപം അനുഭവിച്ച് തന്നിൽ തന്നെ ആനന്ദിക്കുന്ന ആളാണ് ആത്മനിർഭർ. അദ്ദേഹം ഒരിക്കലും നാ അവിദ്യ അനുഭവത്തി, ഇതവിദ്യ കടുത്ത തന്നെ പാടെ സകല സത്യാന്വേഷണത്തിൽ പറഞ്ഞോളെ. അങ്ങനെയുള്ള അവിദ്യയാണ് ഇത്തരം സിദ്ധികൾ. ഒരിക്കലും ഒരു സത്യാന്വേഷി ഇവയ്ക്ക് വഴങ്ങിക്കൊടുക്കുകയല്ല. നാ അവിദ്യ അനുഭവത്തി, ഒരിക്കലും അവിദ്യയെ പിന്തുടർന്ന് അദ്ദേഹം പോകുന്നില്ല. നമുക്ക് ഇന്ന് ഒരൊക്കെ സമയം കൂടെ കൂടുതൽ എടുക്കാം, ദോഷമില്ല. ഏകശ്ലോകി പൂർണ്ണമായും സീരിയസ് പ്രസംഗിക്കുന്ന ആളിനെ പോലും കാണപ്പെട്ടുള്ള ഏർപ്പാടുകൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരൊരു 10 മിനിറ്റ് കൂടെ എടുക്കാം. എന്തിന്? ഇതാണ് ഈ ആത്മദർശനത്തിന്റെ മഹത്വം. മറ്റ് സിദ്ധികൾക്കുള്ളവരെല്ലാം ഒരാത്മദർശിക്ക് അത്യന്തം നിസ്സാരം, അതിന്റെ പുറകെ അദ്ദേഹം പോവുകയില്ല. ഇത് ഇതുപോലെ ഒരു പ്രയാസവും ഇല്ലാത്തതാണ് ഈ ആത്മദർശനം. നിങ്ങളുടെ യാഥാർത്ഥ്യം ഒന്ന് ചിന്തിച്ച് ദൃഢമായി ഉറപ്പിച്ച അല്ലെങ്കിൽ സ്വാമിന് ചില കഥ പറയും. ഒരു രാജകുമാരൻ കുട്ടിക്കാലത്ത് തന്നെ ഒരു വേടക്കുടിയിൽ ആകട്ടെ, വേടന്മാർ അയാളെ വളർത്തി, വേടന്മാരുടെ വസ്ത്രധാരണം അതുപോലെ അവരുടെ സ്വഭാവം ഒക്കെ ആയിട്ട് വളർത്തി. അപ്പോൾ ആ രാജകൊട്ടാരത്തിൽ നിന്ന് ഈ കുട്ടിയെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക, എവിടെ പോയി, എങ്ങനെയോ അവിടുന്ന് വിട്ടുപോയി. ഒടുവിൽ മനസ്സിലായി, രാജകുടുംബത്തിൽ മനസ്സിലായി നമ്മുടെ കുട്ടി ഇതാ അവിടെയാണ് എന്ന് മനസ്സിലായി. പഠിച്ചെന്നു കുട്ടിയെ വിളിച്ചു നിറങ്ങേടാ മകന, നീ ഇന്ന് ഈ വേടക്കുടിയിൽ താമസിക്കുന്നു, നീ രാജകുമാരനാണ്, നീ നിന്റെ മുഖമൊക്കെ ഒന്ന് നോക്ക, വേടന്മാരെ പോലെ ഇരിക്കുകയാണ്, നിനക്ക് ഇതേവരെ അതെന്താ ശ്രദ്ധിക്കാൻ കഴിയാത്തത്? നീ മുന്നേറ്റം ബുദ്ധിമാനല്ലേ,
നീ ഇവിടെ വന്ന് എന്നെ ആകസ്മികമായി അകപ്പെട്ടു പോയി. വേഗം മാത്രം കൊട്ടാരത്തിലേക്ക് പോകാം. കൊട്ടാരത്തിൽ വിളിച്ചുകൊണ്ടിരുന്നു. അവന്റെ ചക്രവർത്തിത്വം ഒന്ന് ഓർമ്മിപ്പിച്ചു. അവൻ അത് ഉറപ്പിച്ചു. ചക്രവർത്തിയെ പോലെ ജീവിക്കാൻ തുടങ്ങി. ഇനി അവനെന്താ പ്രശ്നം? ഇത്രയേ ഉള്ളൂ ആത്മാന്വേഷണം. മഹത്തായ ആനന്ദം ഉണ്ട് ഉണ്ട് എന്ന സ്വയം പ്രകാശിക്കൽ, ഇതൊക്കെയുള്ള ഈ ബോധം, ജീവബോധം ജഡത്തിനകത്ത് അകപ്പെട്ടിട്ട് ഈ രാജകുമാരി വേടക്കുടിയിൽ അകപ്പെട്ടതുകൊണ്ട് ഞാൻ ജഡശരീരമാണ്, ഇന്ദ്രിയ വിഷയങ്ങളാണ് എന്ന് പറഞ്ഞു ജനിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ഈശ്വരന്മാർ കുഞ്ഞെ. അങ്ങനല്ല, നീ ഒരിക്കലും ഒരിക്കലും നീ ജഡമല്ല. ജഡമാകാൻ നമുക്ക് യുക്തിയോട് ചിന്തിച്ചു നോക്കും. ജഡങ്ങൾക്കുണ്ടെന്ന് അനുഭവമില്ലല്ലോ. നീ രാവിലെന്ന് അനുഭവിക്കുന്നില്ല സ്വയം. അതുപോലെ മറ്റെല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നില്ലേ, ഉള്ളതാക്കി തീർക്കുന്നില്ലേ. അതുകൊണ്ട് നീ ഒരിക്കലും ജഡമല്ല. നീ ശുദ്ധബോധമാണ്. ശുദ്ധബോധം തന്നെയാണ് ആനന്ദം. ഇതുപോലെ മറ്റൊരു കഥയും പറയുന്ന ഒരു ഒരു സിംഹക്കുട്ടി മാൻകൂട്ടങ്ങളിൽ അകന്നിട്ടു. ആ കുട്ടി കാണുന്നുണ്ട്. അതൊരു മാനിനെപ്പോലെ ജീവിക്കാൻ തുടങ്ങി. മാനിനെപ്പോലെ ചന്ദിക്കുക, മാനിനെപ്പോലെ ഓടി നടക്കുക. ഇത് വേറൊരു സിംഹം കണ്ടു. അവൻ്റെയും ചെടയും സ്ഥലയുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു മാനിനെ പോലെയാണ് പെരുമാറ്റം. അപ്പോ ഒരു സിംഹം ഒരു ദിവസം ചെന്ന് ആ മാനിനെ വിളിച്ചു. വിളിച്ചുകൊണ്ടുപോയി ഒരു ആറ്റിന്റെ കരയിൽ ചെന്നു. ഇടപിറ്റി നീ മാനൊന്നുമല്ല, നീ മൃഗചക്രവർത്തി, സിംഹമല്ലേ. നീ സംശയമുണ്ടെങ്കിൽ നോക്കിയാറ്റി നോക്കിയപ്പോ സാറേ അങ്ങനെ അത് മനസ്സിലാക്കിയിട്ടില്ല. നല്ല ഗംഭീരൻ. എന്നിട്ട് മറ്റേ സിംഹം ഒന്ന് അകവി കാണിച്ചു. അകവി ഒന്നകവോ വീണ്ടും ആ താൻ കുട്ടിയോ അകവി. ശരി, ഇപ്പോഴല്ലേ എനിക്ക് കുടുങ്ങിയിട്ടുള്ളത്. ഞാൻ മാനല്ല, ഞാൻ മൃഗങ്ങളുടെ ചക്രവർത്തിയായ സിംഹം. ആ മറ്റേ സിംഹത്തിന്റെ കൂടെ അത് സിംഹമായിട്ട് പോയി. ഇതുപോലെ തന്നെ നമ്മുടെ ഗുരുക്കന്മാർ ചെയ്യുന്നത് കഷ്ടം. സാക്ഷാൽ ബ്രഹ്മം ആയിട്ടുള്ള മനുഷ്യൻ, സാക്ഷാൽ ഈശ്വരനായിട്ടുള്ള മനുഷ്യൻ, വെറും നിസ്സാരങ്ങളായ ജഡദൃശ്യങ്ങളിൽ അകപ്പെട്ട ആളാണെന്ന് ഗ്രഹിച്ച് വലിയ ബുദ്ധിമാന്മാർ പോലും ഇങ്ങനെ കാണുന്നില്ലേ. വലിയ ബുദ്ധിമാന്മാർ ചിലരുടെ ഉപവാസത്തെ അവരുടെ മുഖം കണ്ടാൽ ഏറ്റവും വലിയൊരു ബുദ്ധിമാൻ എന്തൊക്കെയോ പോരാതെ എന്തിനൊക്കെയോ ചെന്ന് വീഴുന്നു. അദ്ദേഹത്തിന്റെ മോഹമൊക്കെ കണ്ടാൽ അങ്ങനെ മാടി വരണ്ട് ലക്ഷലക്ഷങ്ങളായിട്ട് നിമിഷം പ്രതി ലക്ഷലക്ഷത്തിന് വരവുകയാണ്. ഇതുപോലെയാണ് ഈ ജലപ്രസേവിച്ചിട്ട് എന്താ തനിക്ക് പത്രത്തിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നത് രണ്ടു മൂന്ന് കൊല്ലത്തിന് മുമ്പാണ്. ഡൽഹിയിലെ ഒരു മുകേഷ് ഖന്ന ചെയ്തൂത്തിയായി. അയാൾ അയാളുടെ പ്രയത്നം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടി. പ്രയത്നം കൊണ്ട് കോടി കോടിക്കണക്കിന് പ്രവാസം വലിയ വലിയ ഉപദ്രവമൊക്കെ കെട്ടി അവിടെയാണ് താമസം. അവിടെ താമസം ആയ അയാൾക്ക് ഇത്രയുമൊക്കെ ആയപ്പോ ഒരാഗ്രഹം സിനിമ നടിയായ രേഖയെ കല്യാണം കിട്ടും. ഇത് രേഖയിപ്പോഴും ജീവിച്ചിരിക്കുന്നവർക്കൊന്നും മറ്റേ ആൾ കഴിച്ചുള്ളൂ. ഇത് മൊത്തത്തിൽ ഒന്ന് വാർത്തയാണ്. ആ രേഖയെ കല്യാണം കഴിച്ചു. കുറച്ച് ദിവസമൊക്കെ അവർ സന്തോഷമായിട്ട് കഴിഞ്ഞു. രേഖയ്ക്ക് ഒഴിയ ഈ എനിക്കിനെയും നിങ്ങളോട് താമസിക്കാൻ ഇയാളെ വിളിച്ചു. അവരിങ്ങനെ സിനിമയിലും ആ ഒരു വിവാഹത്തെ കണക്കുകയുണ്ട്. അവർ വീട്ടിലും പോയി. പോയപ്പോ ഇയാൾ ആമാകെ കഴിച്ചു. ഇത്രയും എന്ത് ബുദ്ധിമുട്ട് സംഭവിച്ചു എന്നാണ് ഒരു ദിവസം അയാൾ ആത്മഹത്യ സാധാരണ ചെയ്തിട്ടുണ്ട്. കുടുംബം നിങ്ങളൊക്കെ ആളൊക്കെ ഓർമ്മിച്ചു. ഇവളാണ് ഈ രേഖയാണ് ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിച്ചത് എന്ന് പറഞ്ഞ്
വലിയ പട്ടണത്തിലൊക്കെ അതിന് വലിയ പ്രധാനമായി. അപ്പൊ അത് മഹാരാജ്യത്തിനെ എന്ത് കഷ്ടപ്പെട്ടാലും ഈ ഭൗതിക തലത്തിൽ കോടീശ്വരനായ ഒരു നിമിഷമായ പോലെയാണ് ഗ്രഹം. നല്ല മഹുഷനെ പോലുള്ള ഗ്രഹം മഹുഷൻ ഞാനിതൊക്കെ ഉദാഹരിക്കുന്നത് ജലബന്ധം. ജലബന്ധം കൊണ്ട് ഒരു ജീവനും രക്ഷപ്പെടാൻ പോകുന്നില്ല. സർവം ഗ്രഹ്മമയമാണ് എന്ന് ഉറപ്പിക്കൂ എവിടെയാണ് ഒരു ദിവസമില്ല. ജലം സത്യമെന്ന് കരുതിയോ ഉടൻ കൂലിഹിട്ടിലേക്ക് പഠിക്കേണ്ടി വരും. ഇന്ദ്രനായി 100 വർഷമേ അതം ചെയ്യണം എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ നിന്ന് നമ്മുടെ സ്വപ്നത്തിൽ പോകാൻ പല സുഖമില്ല. ഇന്ദ്രൻ അന്നത്തെ ഇന്ദ്രന് അവിടുന്ന് പാപപരിഹാരത്തിനായി നാട് മുഴുവൻ മോചി നടക്കുക. എല്ലാവരും ഗ്രാമമാണ് വസിച്ചു ഈശ്വരനെ ഗ്രാമം കഴിക്കാനാണ്. അതുകൊണ്ട് ബ്രഹ്മഹത്യ ബ്രഹ്മഹത്യ അയാൾ സ്വന്തം വീട്ടിൽ പോയി അങ്ങനെ വേക്കൻസി പറഞ്ഞു ഇന്ദ്രനൊക്കെ. അതുകൊണ്ട് മനുഷ്യൻ ഇന്ദ്രനെ കിട്ടി അവിടെ ഇന്ദ്രനായി അഭിഷേകം ചെയ്തു. അപ്പോഴേക്കും അതിന് മുമ്പുള്ള ഇന്ദ്രന്റെ ഭാര്യ ഭർത്താവ് ഇങ്ങനെ പാപപരിഹാരത്തിലൂടെ ഗുരുവിന്റെ ആശ്രമത്തിൽ ശരണം പ്രാപിച്ചു. അഗസ്ത്യൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ തള്ളക്കിട്ട് വന്നു. അഗസ്ത്യനൊക്കെ പോക്കട്ടുള്ളതാണ്. അപ്പോ ഇയാൾ തള്ളക്കിൽ കയറിയുള്ള അറിയണം. തള്ളക്കൽ ഭവൻ തള്ളക്കിൽ കയറിയുള്ള അറിയണം. എന്നിട്ട് കൂട്ടിക്കൊണ്ട് തിരിച്ചുപോകണം. അപ്പൊ ഇയാൾ പൊക്കം പോകാതിരുന്ന വേഗം നടക്കുന്നില്ല. ഇയാൾക്ക് പെട്ടെന്ന് താൻ കിട്ടുമായി പോലെ ഇയാൾ പലക്കിലിരുന്നുകൊണ്ട് കാല് താഴോട്ടിട്ട് അഗസ്ത്യന്റെ മുതുകിൽ ഇങ്ങനെ വിരലുകൊണ്ട് തള്ളിയിട്ട് സർപ്പസർപ്പാന്ന് നടക്കുന്ന വേഗം നടക്ക വേഗം നടക്ക എന്നാണ് സംസ്കൃതത്തിൽ അർത്ഥം. അപ്പൊ മുടിയാൻ കേടായി. ഇവനെ ഇനി ഇങ്ങനെ വച്ചു കൊടുപ്പിക്കുന്നത് ശരിയല്ലോ. അതിന്റെ പല്ലത്തിലൊന്ന് കൊടുക്കാമെന്ന് നമ്മൾ സമ്മതിച്ചു. എന്നിട്ടും അവന്റെ ധാർഷ്ട്യം കണ്ടില്ലേ, നീ ഒരു പെരുമ്പാമ്പായി സർപ്പമായി താഴെ പതിക്കട്ടെ എന്ന് അഗസ്ത്യൻ ശ്രമിച്ചു. അപ്പോ ഇന്ദ്രന് ഇവിടെ അടുത്ത് പോലും എത്താൻ സാധിച്ചില്ല. പെരുമ്പാമ്പായി മഹർഷൻ താഴെ വരൂ തിരിച്ചുകൊണ്ട് നടന്ന ഒരു കിണറ്റിൽ പതിക്കുകയും ചെയ്തു. എന്താ 3 അശ്വമേധങ്ങളുടെ ഇന്ദ്രഭകലിയുടെ വിവേകം മനസ്സിൽ ഉണ്ടാകാൻ കഴിഞ്ഞില്ല. അതോടുകൂടി 3 അശ്വമേധം എഴുതാൻ തരും. അതുപോലാണ് ഈ മൂവേഷ ഇത് ഒരു വശത്ത് വേറൊരു വശത്ത് നോക്കി തന്നെ ഒരു ക്ലെയിൻ നടക്കുന്നു. 4 പേര് മരിച്ചു. അതിലെ അതൊന്നും ഞാൻ അവരിലൊക്കെ പ്രാഗല്ഭ്യം അതിവിശിഷ്ടം. അവരോടൊക്കെ അത്യധികം സ്നേഹമേ ഉള്ളൂ. പക്ഷെ എത്ര നിമിഷം അവരുടെ പ്രശസ്തിയും പേരും പണവും ഒക്കെ ഒരു നിമിഷം കൊണ്ടാവും. അതിനീകൃതകളും അതിപ്പരവും തത്വം ജീവിതം അതിശയച്ചകളും ഈ ജീവിതം ഒരു താമരയിൽ പറ്റിയിരിക്കുന്ന വെള്ളത്തുള്ളിയോടെ അത്യന്തം നിസ്സാരം. എന്ത് വെച്ചതിനെ ഉദാസീനമായി തള്ളണമെന്നല്ല, അത് അറിഞ്ഞുകൊണ്ട് സത്യം അനുഭവിക്കാൻ തക്കവണ്ണം കർമ്മപരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകും. എന്ത് കർമ്മമായാലും യുദ്ധമാണെങ്കിൽ പോലും സർവബ്രഹ്മമായ നമ്മൾ സത്യം ഓർമ്മിച്ചുകൊണ്ട് യുദ്ധം ചെയ്തു അറിഞ്ഞാൽ സർവേഷു കാലേഷു മാ അനുസ്മര. എന്തിന് നിന്നെ സാക്ഷാത്കരിച്ച നിനക്ക് നിന്നെ സാക്ഷാത്കരിക്കാൻ എല്ലാം ബ്രഹ്മമാണെന്ന വസ്തുത സർവേഷു കാലേഷു അനുസ്മര. എപ്പോഴും ഓർമ്മിക്കൂ, യുദ്ധിച്ച നിന്റെ കർമ്മവും ചെയ്യൂ. അല്ലാതെ കർമ്മം വിട്ടുപോകണമെന്നോ? പണം ബ്രഹ്മമായി കണ്ടുകൊണ്ട് സമ്പാദിക്കൂ, ബ്രഹ്മമാണെന്ന് കണ്ടുകൊണ്ട് ചെലവഴിക്കൂ. ഓരോ കാശ് ചെലവഴിക്കുമ്പോഴും ആനന്ദം. അല്ല, ഞാനുണ്ടാക്കിയ പണം എന്റെ പണം, ഞാൻ ഏറ്റവും മോശപ്പെട്ട ഒരുത്തിന് ദാനം ചെയ്യുന്നു. ഈശാവാസിനിതം സർവം യത്കിഞ്ച ജഗത്യം ജഗത്. ഇവിടെ ജഗത്തായി എന്തെന്തൊക്കെ കാണുന്നുണ്ടോ, ഈശാവാസ്യം, ഈശൻ നിറഞ്ഞിരിക്കുന്നു. ആരായ ഈശൻ? നിങ്ങൾ തന്നെ ഈശൻ.
ആ ഈശ്വരൻ നിറഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെ അനുഭവിക്കാൻ കഴിയും? ഞാൻ തന്നെ ഈശ്വരനെന്ന് തേന തേന ഭുജീത ത്യജിച്ചിട്ട് ഭുജിക്കൂ. എന്താ ഈ കാണുന്നതെന്നും ഞാനല്ല എന്നുറപ്പിക്കൂ. അതാണ് ഈ കാണുന്നതൊക്കെ ജഡമൊന്നും ഞാനല്ല. ജഡമൊക്കെ പ്രത്യേകം പ്രത്യേകം ഉള്ളതാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഞാനല്ല. നേരെ മറിച്ച് ബ്രഹ്മത്തിലെ ഭ്രമമാണ്, അതുകൊണ്ട് ഇവയൊക്കെ ബ്രഹ്മം തന്നെ എന്ന് തീരുമാനിക്കാനാണ് ത്യാഗം. അല്ലാതെ ഇതൊന്നും ജയിച്ചിട്ട് ഋഷികേശത്തേക്ക് ഓടിപ്പോകുന്നതൊന്നുമല്ല ത്യാഗം. അവിടെ ഒന്നും ചെന്നാൽ ത്യാഗമാവുകയില്ല. ഈ ത്യാഗം കൊണ്ട് സർവം ഈശ്വരമയമെന്ന ശാസ്ത്രീയ സത്യം രാവകൾ ഉറപ്പിച്ച് എവിടെയായാലും യുദ്ധക്കളത്തിലാവട്ടെ അടുക്കളയിലാവട്ടെ പാടത്താവട്ടെ ഉറപ്പിച്ചാൽ നമുക്ക് നമ്മെ കണ്ടെത്താൻ പറ്റും. ഞാൻ ജ്യോതിസ്സുകളുടെ ജ്യോതിസ്സാണ്. ജ്യോതിർജ്യോതിഹി പരം ജ്യോതിഹി, ജ്യോതിസ്സുകളുടെ ജ്യോതിസ്സാണ്. ആത്മജ്യോതിഹി ശിവോസ്മ്യഹം, ഞാൻ ആത്മജ്യോതിസ്സാണ്. ശ്രീശങ്കർ ഭഗവത്പാദർ ബ്രഹ്മജ്ഞാനാവലിമാല എന്ന കൃതിയുടെ ഒടുവിൽ പറയുന്ന ശ്ലോകമാണ്. ജ്യോതിസ്സിന്റെ ജ്യോതിസ്സാണ് ഞാൻ, ഉള്ളിൽ പ്രകാശിക്കുന്ന ആത്മജ്യോതിസ്സാണ്. ശിവോസ്മ്യഹം, സർവപ്രപഞ്ചത്തിനും മംഗളമരുളുന്ന ശിവനാണ് ഞാൻ. ധൈര്യമായിട്ട് ഉറപ്പിക്കുക, ഒന്നും പേടിക്കാനില്ല, ഒന്നും. ഇതാണ് ഏകശ്ലോകിയിൽ ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. നീ ജ്യോതിസ്സിന്റെ ഒക്കെ ജ്യോതിസ്സാണ്. ഇവിടെ ഈ പറയുന്ന ഭവാൻ പരമകൻ ജ്യോതി, കുഞ്ഞെ നീ തന്നെയാണ് അങ്ങേയറ്റത്തെ വെളിച്ചം. തദസ്മി പ്രഭോ, പ്രഭോ ശരി. ഇത് ഉൾക്കൊള്ളുക, ഒരു പ്രയാസമില്ല. പറ്റുന്നിടത്തോളം ഓർമ്മിച്ചു പോവുക, മറന്നു പോകുമ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുക, അതാണ് അഭ്യാസം. അർജുനന് പോലും കിട്ടിയത് ഈ ഓർമ്മയാണ്. ഭഗവാനെ നഷ്ടവോ മോഹ, എനിക്ക് മോഹം നഷ്ടപ്പെട്ടു. നഷ്ടവോ മോഹ സ്മൃതിർലബ്ധ, ഓർമ്മ ഞാൻ, ഞാൻ ഈശ്വരനാണ്, ഞാൻ ഈ യുഗത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥനാണ് എന്ന ഓർമ്മ എനിക്ക് കിട്ടി. നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വത്പ്രസാദാത്മയ അച്യുത, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് ആ ഒരു സൗഭാഗ്യം കിട്ടി. ഇതേ നമ്മളും ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതിനൊന്നും തടസ്സമല്ല. കൃഷ്ണൻ പറയുന്നു സുസുഖം കർത്തും, ഇടയ്ക്കിടയ്ക്ക് മറന്നു പോവും. അതല്ലാതെ ഞാൻ ചോദിക്കട്ടെ, എന്താ നാല് കാശ് ചെലവില്ലല്ലോ, ഇന്ന സ്ഥലത്തെ ആകാവുന്നില്ല ഈ ഓർമ്മ, ഞാൻ അഖണ്ഡ ബോധബ്രഹ്മമാണ്, ഈ കാണുന്നതൊക്കെ അതാണ് എന്ന ഓർമ്മ നിലനിർത്താൻ ഇന്ന വ്യക്തി ചെയ്യപ്പാടുള്ളൂ. സ്ത്രീക്ക് പാടില്ല, ഇന്ന പുരുഷന് പാടില്ല, അങ്ങനെ ഒന്നും ഇവിടെ നിയമമില്ല. കൊച്ചു കുഞ്ഞിന് പോലും ഇത് സാധിക്കും. പ്രഹ്ലാദനും മറ്റും ആ മാതൃഗർഭത്തിൽ കിടക്കുമ്പോൾ ഈ വിദ്യ അഭ്യസിച്ച് വശത്താക്കിയതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അവർ പൂർവ്വപുണ്യം ചെയ്തവരാണെങ്കിൽ ഇത് സാധ്യമാവും. അത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഗുരുപാദർ ഈ ഏകശ്ലോകി എന്ന കൃതിയിലൂടെ. ഈ ഏകശ്ലോകി ഇവിടെ ഒരു സി ഡി എടുത്ത് എല്ലായിടത്തും പ്രചരിപ്പിക്കാനാണ് ഇവിടെ നമ്മുടെ അർപ്പണബുദ്ധിയുള്ള ചില ചെറുപ്പക്കാരുടെ ഉദ്യമം. അതിന് കഴിയുന്നത്ര, അതിൻ്റെ പ്രചാരണത്തിന് കഴിയുന്നത്ര എല്ലാവരും സഹായിക്കുക. ജ്ഞാനസൂര്യം അരവിന്ദം ആത്മനോദേശികം ശിവപദപ്രബോധകം ഭാഷ്യകർമ്മകൃത ലോകസംഗ്രഹം പാദപാതമിഹ നൗമി ശങ്കരം. ജ്ഞാനസൂര്യം, ജ്ഞാനസൂര്യനും ജ്ഞാനസൂര്യം അരവിന്ദ അങ്ങൾക്ക് ജ്ഞാനസൂര്യനായിട്ടുള്ള ഹൃദയ അരവിന്ദത്തിന് ജ്ഞാനസൂര്യൻ അരവിന്ദത്തെ വിടർത്തുന്നത് സൂര്യനാണല്ലോ. ആത്മനോദേശികം എന്റെ ഗുരുവായിട്ടുള്ളവനും, ആത്മനോദേശികം ശിവപദപ്രബോധകം
ശിവപദം വ്യക്തമായി കാണിച്ചു തന്നെയാണ്. ശിവപദപ്രഭവസഖം ഭാഷ്യകർമ്മകൃത ലോകസംഗ്രഹം, ഭാഷ്യകർമ്മം നിർവഹിച്ച് ഗംഭീരമായ ലോകസംഗ്രഹം നടത്തിയവനുമായ ഭാഷ്യകർമ്മകൃത ലോകസംഗ്രഹം പാദപാദമിഹ നൗമി ശങ്കരൻ, അങ്ങനെയുള്ള ശങ്കരനെ അദ്ദേഹത്തിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നമുക്ക് നമസ്കരിക്കാം. ആ ശങ്കരൻ ഈ മാർഗത്തിൽ മുന്നോട്ടു പോകാനുള്ള കഴിവ് നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം. ഇനി നമുക്ക് 29-ാം തീയതി വ്യാഴാഴ്ച 5:30 to 6:30 ഓർമ്മിച്ചുള്ള 5:30 to 6:30 ഗുരുദേവന്റെ ദർശനമല്ല, ഗംഭീരമായ ഒരു വേദാന്തഗതിയാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ച ആരംഭിക്കും. ആഴ്ചയിൽ 4 ദിവസമേ ഉണ്ടാവൂ. ഞായർ ചൊവ്വ വ്യാഴം ശനി, ഇടയ്ക്ക് ശനി ഞായറും മാത്രം തുടർച്ചയായിട്ടുണ്ടാകും. അത് ഞായറാഴ്ച 9:30 to 10:30, മറ്റു ദിവസങ്ങളിലെല്ലാം 5:30 to 6:30. 29-ാം തീയതി വ്യാഴാഴ്ച നമുക്ക് മുന്നോട്ട് പോവാം. എത്തുന്നിടത്തെത്തട്ടെ. ലക്ഷ്യം വിട്ടുപോകാതിരിക്കുമെങ്കിൽ ഒന്നും ഭയപ്പെടാനില്ല, ഒന്നും. അതിന് ഭഗവാൻ കാരുണ്യം ചൊരിയട്ടെ. നമസ്കാരം.